ഹരേഷ്ണ പ്രണാമം എല്ലാവർക്കും. പ്രാർത്ഥനയിലേക്ക് കടക്കാം. ഓം നമോ ഭഗവതേ വാസുദേവായ. ഓം നമോ ഭഗവതേ വാസുദേവായ. നാരായണം നമസ്കൃത്യം നരം ചൈവ നരോത്തമം ദേവീം സരസ്വതിം വ്യാസം തതോ ജയമുദിരയേത്. നഷ്ടപ്രായേഷു ഭദ്രേഷു നിത്യം ഭാഗവത സേവയ. ഭാഗവതുത്തമ ശ്ലോകേ ഭക്തിർഭവതി നഷ്ടകി. മൂകം കരോതി വാചാലം പങ്കും ലംഘയതേ ഗിരി. യത്കൃപതമഹം വന്ദേ പരമാനന്ദമാധവം ശ്രീഗുരുദീനതാരിണം ശ്രീചൈതന്യമീശ്വരം. അജ്ഞാനതിമിരാന്ധസ്യ ജ്ഞാനാഞ്ജലശലാകയാ ചക്ഷുർമിലിതം യേന തസ്മൈ ശ്രീഗുരുവേ നമഃ. ശ്രീചൈതന്യം മനോഭീഷ്ടം സ്ഥാപിതം യേന ഭൂതലേ സ്വയം രൂപകഥാമഹ്യം തദാതി സഭാന്തികം. വന്ദേഹം ശ്രീഗുരു ശ്രീയുതപദകമലം ശ്രീഗുരും വൈഷ്ണവാംശ. ശ്രീരൂപം സാഗരജാതം സഹന രഘുനാഥാനിതം തം സജീവം സാദൈവം സാവധൂതം പരിജനസഹിതം കൃഷ്ണ ചൈതന്യദേവം. ശ്രീരാധാകൃഷ്ണപാദാൻ സഹനലളിതാ ശ്രീവിശാഖാനിം താംശ. ഹേ കൃഷ്ണ കരുണാ സിന്ധോ ദീനബന്ധോ ജഗത്പദേ. ഗോപേശ ഗോപികാ കാന്ത രാധാകാന്ത നമസ്തുതേ. തപ്തകാഞ്ചന ഗൗരാംഗേ രാധേ വൃന്ദാവനേശ്വരി. വൃഷഭാനുസുതേ ദേവി പ്രണമാമി ഹരിപ്രിയേ. വാഞ്ചാകൽപതരൂപേച്ഛ കൃപാ സിന്ധിഭ്യേവ ച. പതിനാം പാവനേഭ്യോ വൈഷ്ണവേഭ്യോ നമോ നമഃ. നമോ വിഷ്ണുപാദായ കൃഷ്ണപ്രേഷ്ഠായ ഭൂതലേ ശ്രീമതേ ഭക്തിവേദാന്ത സ്വാമിന്നിധി നാമിനേ. നമസ്തേ സാരസദേവേ ഗൗരവാണി പ്രചാരിണേ. നിർവിശേഷ ശൂന്യവാദി പാശ്ചാത്യദേശധാരിണേ. ജയ ശ്രീകൃഷ്ണ ചൈതന്യ പ്രഭു നിത്യാനന്ദ. ശ്രീ അദ്വൈത ഗദാധര ശ്രീവാസാദി ഗൗരഭക്തവൃന്ദ. ഹരേ കൃഷ്ണ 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 ഹരേ ഹരേ. ഹരേ രാമ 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 ഹരേ ഹരേ. ഹരേ കൃഷ്ണ. പ്രഭാതിക്ക് ജയ്. ഗുരുദേവ് ജയ്. ആനന്ദ കോടി വൈഷ്ണവഭക്തർക്ക് ജയ്. ഹരേ കൃഷ്ണ. എല്ലാവർക്കും പ്രണാമം. ഹരേഷ് മാതാജി, ഇന്ന് നമ്മള് 18 സ്റ്റാർട്ട് അല്ലേ ഇന്ന് അദ്ദേഹം? ഹരേഷ്ണ, ഞാൻ പറഞ്ഞത് കേൾക്കണില്ലേ? കേൾക്കുന്നുണ്ടല്ലേ അല്ലേ? ഹരേഷ്, 18 അല്ലേ ഇന്നത്തെ അധ്യായം? അതെ അതെ, കംപ്ലീറ്റ് ആയില്ലേ അന്ന്? ഹരേഷ്, ഇന്ന് നമുക്ക് സ്ലൈഡിന് എന്തോ ഇഷ്യൂ വന്നിട്ടുണ്ട്. അപ്പൊ സ്ലൈഡ്സ് ഉണ്ടാവില്ല. ബുക്ക് നോട്ടി തന്നെ എടുക്കാൻ നിൽക്കുന്നതിന് ക്ലാസ്സിൽ നിന്ന്. അധ്യായം 18 അപ്പൊ ലാസ്റ്റ് ചാപ്റ്റർ ആണ്. ലാസ്റ്റ് അല്ലേ ഇന്ന്? എന്റെ അഭിപ്രായത്തിൽ ലാസ്റ്റ് തന്നെയാണ്. കൺഫേം അല്ലേ മാതാജി? ലാസ്റ്റ് അല്ലേ? പ്രഭുജി കഴിഞ്ഞല്ല. 17-ാമത്തെ അധ്യായം മുഴുവൻ കഴിഞ്ഞിട്ടില്ലല്ലോ. കഴിഞ്ഞില്ല. 22 വരെ ആയത്. 21 ശ്ലോകം. 15 എത്ര വരെ? 21 കഴിഞ്ഞ അല്ലെങ്കിൽ എത്ര? 21 തൊട്ട് എടുക്കാം ഞാൻ എന്തായാലും. 21 തൊട്ട് എടുക്കണം. ഓക്കെ, 21 തൊട്ട് എടുക്കാം. ഓക്കെ, ശരി. ഹരേഷ്ണ. അപ്പൊ ഞാനിപ്പോ എത്ര ശ്ലോകം ഉണ്ടാവില്ലേ? 4 ശ്ലോകം ഉണ്ട്. അത് കുഴപ്പമില്ല. അതല്ലോ. പ്രഭുവിന്റെ സൗണ്ട് തീരെ കുറവാ. സൗണ്ട് പറഞ്ഞിട്ടുണ്ടാ? തീരെ കുറവായിട്ട്. ഒരു സെക്കൻഡ്.
എങ്ങനെയുണ്ട്? സൗണ്ട് ഉണ്ട് അപ്പൊ? സൗണ്ട് കുറവ് തന്നെയാണോ? ആ അല്ല കേൾക്കാം പ്രഭു. കേൾക്കാം, അത്രേ ഉള്ളൂ. പഴയതുപോലുള്ള സൗണ്ട് ഇല്ല. പഴയതുപോലെ ഇല്ലേ? ഉം. എന്ത് പറ്റിയോ? ഉം. ഇവിടെ 21ാമത്തെ ശ്ലോകം ഒന്ന് വായിച്ചോ. ആരാ വായിക്കുന്നത്? ഹരേ കൃഷ്ണ. കൃഷ്ണ. യത്തു പ്രത്യുപകാരാർത്ഥം ഫലമുദ്ദിശ്യ വാ പുനഃ ദീയതേ ച പരിക്ലിഷ്ടം തദ്ദാനം രാജസംസ്മൃതം. ഏതെങ്കിലും ഫലം ഉദ്ദേശിച്ചുകൊണ്ടോ പ്രത്യുപകാരം പ്രതീക്ഷിച്ചോ പൂർണ്ണ സമ്മതമില്ലാതെയോ നൽകപ്പെടുന്ന ദാനം രാജസമാണ്. കൃഷ്ണ. ഇതില് ഇപ്പൊ 3-4 ശ്ലോകമുള്ളൂ. അതിന്റെ സ്ലൈഡ് എടുക്കണില്ല. പിന്നെ 18ാമത്തെ സ്ലൈഡിന്റെ ചെറിയ ഇഷ്യൂസ് വന്നു. പിന്നെ നോക്കാം. അപ്പൊ ഞാനിത് ഡീറ്റെയിൽ ആയിട്ടൊന്ന് പറയാം. 21ാമത്തെ ശ്ലോകം അതിലെന്താ പറയുന്നത് വെച്ച് കഴിഞ്ഞാൽ, ഏതെങ്കിലും ഫലം ഉദ്ദേശിച്ചുകൊണ്ടോ പ്രത്യുപകാരം പ്രതീക്ഷിച്ചോ പൂർണ്ണ സമ്മതമില്ലാതെ നൽകപ്പെടുന്ന ദാനം രാജസമാണ്. കേൾക്കുന്നുണ്ടല്ലോ? സൗണ്ട് ക്ലിയർ ആണോ ഇപ്പൊ? ക്ലിയർ ആണ് പ്രഭു. ഓക്കെ. അപ്പൊ ഇതിൽ പറയുന്നത് വെച്ചാൽ നമ്മൾ ദാനത്തെ പറ്റിയാണ് പറഞ്ഞുകൊണ്ടിരുന്നത് അല്ലെ? പലതരം ദാനം, രാജസീയമായിട്ടുള്ള ദാനം, സാത്വികമായിട്ടുള്ള ദാനം, താമസികമായിട്ടുള്ള ദാനം, അങ്ങനെ 3 തരം ദാനത്തെ പറ്റി പറയുന്നുണ്ട്. അതിൽ ആദ്യത്തെ പറഞ്ഞ് സാത്വികമായിട്ടുള്ള ദാനം. സാത്വികമായിട്ടുള്ള ദാനങ്ങൾ എന്ന് പറയുമ്പോൾ നമുക്കറിയാതെ പ്രതിഫലം പ്രതീക്ഷിക്കാണ്ട് നമ്മൾ ചെയ്യേണ്ടത്. അത് ചെയ്യേണ്ട സ്ഥലങ്ങളൊക്കെ പറയുന്നുണ്ട് അല്ലെ? പുണ്യസ്ഥലങ്ങളിലോ സൂര്യചന്ദ്രഗ്രഹണങ്ങൾ മുഹൂർത്തങ്ങളിലോ മാസന്ത്യത്തിലോ ഒരു വിശിഷ്ട ബ്രാഹ്മണനോ വൈഷ്ണവനോ ഭക്തനോ ഒക്കെ ദാനം ചെയ്യണം. അതാണ് സാത്വികമായിട്ടുള്ള ദാനം. പിന്നെ ദരിദ്രർക്ക് ചെയ്യാം, പക്ഷെ അത് കറക്റ്റായിട്ട് ആ വ്യക്തി കറക്റ്റായിട്ട് അത് ഉപയോഗിക്കുന്നുണ്ടോ എന്ന് അറിയണം. അല്ലാന്ന് വെച്ച് കഴിഞ്ഞാൽ അത് ആത്മീയ പുരോഗതിക്ക് സഹായകരമല്ല എന്നും പറഞ്ഞിട്ടുണ്ട്. അപ്പൊ അത്തരം നമ്മൾ ദാനങ്ങൾ ചെയ്യുമ്പോൾ അത് ശ്രദ്ധിക്കണം. അത് ഏത് തരത്തിൽ അതിന് നമ്മൾ എപ്പോഴും ചെയ്യേണ്ടത്, പ്രത്യേകിച്ച് ആചാര്യന്മാർക്ക് അവരൊക്കെ ചെയ്യുമ്പോൾ ഓട്ടോമാറ്റിക് അവരുടെ ജീവിതം മുഴുവൻ അവര് ഭഗവാന് വേണ്ടി സമർപ്പിച്ചിട്ടുള്ള വ്യക്തികളായിരിക്കും. അപ്പൊ അവർക്കായിരിക്കും നമുക്ക് കൂടുതൽ ചെയ്യേണ്ടത്. കാരണം അവരിൽ നിന്നാണ് നമ്മളെ പല കാര്യങ്ങളും നമ്മൾ അറിയണം. അവര് ജീവിതം ഭഗവാനെ സമർപ്പിച്ചു. അപ്പൊ നമുക്കറിയാം ഭഗവാന്റെ അങ്ങനത്തെ സേവകർക്ക് നമ്മൾ ചെയ്യുമ്പോൾ ഓട്ടോമാറ്റിക് ആയിട്ടുള്ള അതിന്റെ പുണ്യം അല്ലെങ്കിൽ നമുക്ക് ഭഗവാനുള്ള അടുപ്പം നമുക്ക് കൂടിക്കൊണ്ടിരിക്കും. അതാണ് പറഞ്ഞത്. അതൊക്കെയാണ് സാത്വികമായിട്ടുള്ള ദാനങ്ങൾ എന്ന് പറയുന്നത്. പിന്നെ അതിലും ഏറ്റവും ഇമ്പോർട്ടൻസ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ സാത്വികമായിട്ടുള്ള ദാനം നമ്മൾ ഒരിക്കലും നമ്മളെ അത് അതിന് ബലം പ്രതീക്ഷിക്കരുത്. ഒരിക്കലും ബലം പ്രതീക്ഷിച്ചിട്ട് ഒരു ദാനം ചെയ്യരുത്. അതാണ് സാത്വികമായിട്ടുള്ള ദാനം. അത് പിന്നെ അതേപോലെ തന്നെ സെക്കൻഡ് പറഞ്ഞ രാജസ്യമായിട്ടുള്ള ദാനമാണ്. രാജസ്യമായിട്ടുള്ള ദാനത്തിൽ പറയുമ്പോൾ നമ്മൾ അതിൽ ബലം പ്രതീക്ഷിക്കുന്നുണ്ട് അല്ലെ? ഏതെങ്കിലും ബലം പ്രതീക്ഷിച്ചുകൊണ്ട് പ്രത്യുപകാരം പ്രതീക്ഷിച്ചോ പൂർണ്ണ സമ്മതമില്ലാതെയോ നൽകപ്പെടുന്ന ദാനം രാജസമാണ്. അതും രാജസം എന്ന് പറയുമ്പോൾ നമ്മൾ എപ്പോഴായാലും പ്രതീക്ഷിക്കുന്നുണ്ട്. നമ്മളിപ്പോ സാധാരണ രീതിയിൽ നമുക്ക് ഈ ലോകത്തിൽ കാണുന്ന എല്ലാ ദാനവും രാജസ്യമായിട്ടാണെന്ന് പറയാം. 99% ദാനങ്ങള് രാജസ്യമാണ്. നമ്മൾ ഏതൊരു വ്യക്തിക്ക് എന്ത് കൊടുക്കുമ്പോഴും നമ്മൾ അതിലൊരു പ്രതീക്ഷ ഉണ്ടാവും, നമുക്ക് എന്തെങ്കിലും തിരിച്ചു കിട്ടും. അതായത് സ്നേഹം കൊടുക്കുന്ന സ്നേഹം തിരിച്ചു കിട്ടുന്നതെന്ന് വിചാരിക്കും. മനസ്സിലായി? എപ്പോഴും ആ ദാനത്തിന് നമ്മളൊരു പ്രതീക്ഷ നിൽക്കുന്നുണ്ട്. അതാണ് ശരിക്കും രാജസ്യമായിട്ടുള്ള ദാനം എന്ന് പറയുന്നത്. കാരണം അതേപോലെ തന്നെ ചില പ്രത്യേകിച്ച് പറയുന്നത് മേലധികാരികൾ താഴത്തുള്ള വ്യക്തികൾക്കൊക്കെ താഴ്ന്നുള്ള കീഴ് ജീവനക്കാർക്കൊക്കെ പൈസ കൊടുക്കും അല്ലെ? അതൊക്കെ പറയുന്നത് രാജസ്യമാണെന്ന് പറഞ്ഞു. അവന് ഒരിക്കലും മേലധികാരിക്ക് ഒരിക്കലും ആഗ്രഹം ഉണ്ടാവില്ല അതിന് പൂർണ്ണ സമ്മതിയില്ലാതെ നൽകപ്പെടുന്ന ദാനം. ഒരിക്കലും ആഗ്രഹം ഉണ്ടാവില്ല പൈസ താഴത്തുള്ളവർക്ക് ദാനം കൊടുക്കണം. പക്ഷെ ആ ഒരു സിസ്റ്റത്തിനനുസരിച്ച് അവർ കൊടുക്കണം. അതാണ് പൂർണ്ണ സമ്മതമില്ലാതെ നൽകപ്പെടുന്ന ദാനം രാജസ്യമാണ്. പിന്നെ അതേപോലെ തന്നെ പിന്നെ പല പൂജാകർമ്മങ്ങളും കാര്യങ്ങളൊക്കെ സ്വർഗത്തിലേക്ക് പോകുമല്ലോ എന്ന് പ്രതീക്ഷിച്ചിട്ടുണ്ട്. അപ്പൊ പ്രതീക്ഷ അവിടെ ഉണ്ട്. അപ്പൊ അങ്ങനത്തെ കാര്യങ്ങളൊക്കെ ചെയ്യുന്നത് ദാനമാണ്. അതൊക്കെ വെറുതെ സമയം ചെലവാക്കലാണ്. അതുകൊണ്ട് ഒരു കാര്യമില്ല. രാജസ്യമായിട്ടുള്ള ദാനങ്ങളാണെന്ന് പറയുന്നത്. അതേപോലെ തന്നെ നമുക്കറിയാം ഇപ്പോഴത്തെ രീതിയിലുള്ള സംഘടനകളുണ്ട്. പല രീതിയിൽ അറിയപ്പെടുന്ന പല സംഘടനകളും എന്താ ചെയ്യുന്നത്? അവർ ദാനം ചെയ്യുന്ന വെച്ചിട്ട് അത് മറ്റുള്ളവരെ കാണിക്കാനും പ്രവർത്തിക്കാനും വേണ്ടി മാത്രം ആ ദാനങ്ങൾ ചെയ്യുന്നതല്ല. അപ്പൊ അങ്ങനത്തെ ദാനങ്ങൾ മുഴുവൻ അപ്പൊ ഫലം പ്രതീക്ഷിക്കുന്നുണ്ട് അവർ നിൽക്കുന്നു. അങ്ങനത്തെ ദാനങ്ങളെല്ലാതും രാജസ്യമായിട്ടുള്ള ദാനങ്ങളാണ്. അതും രാജസ്യ ദാനത്തിന് 22ാമത്തെ അടുത്ത മാതാജി ആരാ വെച്ചോളൂ? മാതാജി 22ാമത്തെ. ഹരേ കൃഷ്ണ പ്രഭു. കാലേ യദ്ദാനം അപാത്രേഭ്യശ്ച ദീയതേ അസത്കൃതമവജ്ഞാതം തത്താമസമുദാഹൃതം
ഉചിതമല്ലാത്ത കാലത്തും അവിശുദ്ധമായ സ്ഥലത്തും അനർഹരായവർക്കും നൽകപ്പെടുന്ന ദാനവും ആദരം കൂടാതെയോ അവജ്ഞയോടെയോ നൽകപ്പെടുന്നതും താമസമെന്ന് പറയപ്പെടുന്നു. ഹരേ കൃഷ്ണ. ഹരേ കൃഷ്ണ. ഇനി താമസ്യമായിട്ടുള്ള ദാനത്തെ പറ്റി പറയണം. താമസ്യമായിട്ടുള്ള ദാനം നമുക്കറിയാം, അതെന്താണ്? അനർഹരായവർക്ക്, അതായത് നമുക്കറിയാം ഇപ്പൊ ചില വ്യക്തികൾക്ക് അതിന്റെ ആവശ്യം ഉണ്ടാവില്ല, നമ്മള് എന്നാലും അവർക്ക് പിടിച്ച് ദാനം ചെയ്യുന്ന രീതിയിൽ അങ്ങനത്തെ അനർഹരായവർക്ക്. അതേപോലെ തന്നെ ആദരവ് കൂടാതെ അവജ്ഞ രീതിയിലൊക്കെ നമ്മൾ ആദരവും കൂടാതെ നമുക്ക് കൊടുക്കുമ്പോൾ ഒരു റെസ്പെക്ട്, നമ്മൾ അങ്ങനത്തെ രീതിയിൽ നമ്മൾ ആ ദാനങ്ങൾ ചെയ്യണം. അതിന് പ്രത്യേകിച്ച് അതിന് ഉദാഹരണം പറയണമെന്ന് വെച്ച് കഴിഞ്ഞാൽ ലഹരിപാനത്തിനോ ചൂതുകളിക്കോ വേണ്ടിയുള്ള ദാനം, നമ്മൾ ചൂത് കളിക്കാനും അല്ലെങ്കിൽ ലഹരി പദാർത്ഥങ്ങൾക്ക് ഉപയോഗിക്കാൻ വേണ്ടി അങ്ങനെയുള്ള ദാനങ്ങൾ തമോ ഗുണമത്രേ. അതൊന്നും ഒരിക്കലും സാധ്യം, അതൊരിക്കലും നമ്മളെ ആത്മീയമായിട്ട് ഒരിക്കലും ഉയർത്തൂല, നേരെ തിരിച്ച് നമ്മൾ അത് താഴ്ത്താ ചെയ്യണമെന്ന് പറയുന്നത്. പിന്നെ അതേപോലെ തന്നെ നമ്മൾ കൊടുക്കുന്ന ദാനം അവജ്ഞമായിട്ട്, അതായത് ഒരു റെസ്പെക്റ്റ് നമ്മൾ കൊടുക്കുമ്പോൾ മറ്റുള്ളവർക്ക് എന്തിനോ വേണ്ട ഇത് കാണിക്കാൻ വേണ്ടി കാണിക്കുന്ന രീതിയിൽ, അതായത് അവജ്ഞയോടുകൂടി കൊടുത്തു കഴിഞ്ഞു കഴിഞ്ഞാൽ തിരിച്ചും അത് താമസികമായിട്ടുള്ള ദാനങ്ങളാണെന്ന് പറയുന്നത്. ഒരിക്കലും നമ്മൾ അങ്ങനത്തെ ദാനങ്ങൾ ചെയ്യാൻ പാടില്ല. അതുപോലെ ഇതേപോലെ തന്നെ ഒരിക്കലും അർഹതയില്ലാത്തവർ നമ്മൾ ദാനം ചെയ്യുക, അതൊക്കെ വളരെ ബുദ്ധിമുട്ടാണ്. നമ്മളത് ദാനം ചെയ്യുമ്പോഴും വളരെയധികം കാര്യങ്ങൾ ശ്രദ്ധിക്കണം. കാരണം അതൊക്കെ എന്തൊരു പാപമാണ് നമുക്ക് ചെയ്യണം. അതിന് പറഞ്ഞു നമ്മൾ ലഹരി പദാർത്ഥത്തിനോ ചൂതുകളിക്കൊക്കെ വേണ്ടി നമ്മൾ ചെയ്തു കഴിഞ്ഞാല് അതുകൊണ്ട് അത് ഉപയോഗിച്ച് കഴിഞ്ഞാൽ അതിന്റെ കർമ്മഫലങ്ങളടക്കം നമുക്ക് ലഭിക്കേണ്ടി വരും. അത് കാരണം കൊണ്ട് വളരെ ദാനം ചെയ്യുമ്പോഴും വളരെയധികം ശ്രദ്ധിച്ച് ചെയ്യണം. അതാണ് താമസികമായിട്ടുള്ള ദാനത്തിനെ പറ്റി പറയുന്നത്. അടുത്ത 23 ഹരേ കൃഷ്ണ. ഹരേ കൃഷ്ണ. ഓം തത്സദിതി നിർദ്ദേശോ ഭ്രമണസ്ത്രിവിധ സ്മൃതഃ ഭ്രമണാസ്തേന വേദാഞ്ച യുടെ ആരംഭം മുതൽക്ക് പരമമായ നിരപേക്ഷ തത്വത്തെ സൂചിപ്പിക്കാൻ വേണ്ടി ഉപയോഗിച്ചിരുന്ന 3 വാക്കുകളാണ് ഓം തത് എന്നിവ. പ്രത്യാത്മങ്ങളായ ഈ വാക്കുകൾ വേദോച്ചാരണത്തിലും യജ്ഞാനുഷ്ഠാനങ്ങളിലും ബ്രാഹ്മണൻ പരമപുരുഷന്റെ തൃപ്തിക്ക് ഉരുവിട്ടു പോന്നു. ഹരേ കൃഷ്ണ. ഇതിൽ പറയണമെന്ന് വെച്ച് കഴിഞ്ഞാൽ സൃഷ്ടിയുടെ ആരംഭം മുതൽ പരമമായ നിരപേക്ഷ തത്വത്തെ സൂചിപ്പിക്കാൻ വേണ്ടി ഉപയോഗിച്ചിരുന്ന 3 വാക്കുകളാണ് ഓം തത് സത് എന്നിവ. പ്രതീകാത്മകളായ ഈ വാക്കുകൾ വേദോച്ചാരണത്തിൽ യജ്ഞാനിഷ്ഠങ്ങൾ ബ്രാഹ്മണൻ പരമപുരുഷന്റെ തൃപ്തിക്ക് വേണ്ടി ഉരുവിട്ടു പോന്നു എന്ന് പറയുന്നത്. അതായത് ഓം തത് സത് നമ്മളെപ്പോഴും ഉപയോഗിക്കണാണല്ലോ ഓം തത് സത്. അതെന്തിനാണ് വേണ്ടിന്ന്? അപ്പൊ മെയിൻ ആയിട്ട് എന്താ പറയുന്നത്? അത് ഭഗവാന്റെ നിരപേക്ഷ സത്യത്തെ സൂചിപ്പിക്കാൻ വേണ്ടിയാണ്. അപ്പൊ ഒരു റെസ്പെക്ട്, നമ്മളിപ്പോ സ്ത്രീ എന്നൊക്കെ പറയുന്ന പോലെ തന്നെ ഒരു റെസ്പെക്ട്, ഭഗവാനാണ് കൺസെപ്റ്റ് മനസ്സിലാക്കാൻ വേണ്ടിയാണ് അതിന് ഓം തത് സത്ത് എന്ന് പറയും. കാരണം അതില്ലാതെ അപ്പൊ ഒരു കാര്യം പൂർണ്ണമാവില്ല. അത് ഭഗവാൻ ഇല്ലാതെ, ഭഗവാനെ ഇൻഡയറക്റ്റ് ആയിട്ട് സൂചിപ്പിക്കുന്ന ഒരു പേരാണ് ഓം തത് സത്ത്. അതിന് പറഞ്ഞത് ഈ വാക്കുകൾ വേദോച്ചാരണത്തിൽ യജ്ഞാശ്വം ബ്രഹ്മ പരമപുരുഷന്റെ തൃപ്തിക്ക് വേണ്ടി ഉരുവിടുന്നു. കാരണം ഭഗവാനെ തന്നെ സൂചിപ്പിക്കുന്നതാണ്. അതില്ലാതെ അത് കംപ്ലീറ്റ് ആവില്ല. പരമ തത്വമായ ഭഗവാനെ ലക്ഷ്യമായി ഓം തത് സത്ത് എന്ന ശാശ്വതമായ ഭഗവത് സത്യം മുൻനിർത്തി അനുഷ്ഠിക്കുമ്പോൾ മാത്രം അവ ആധ്യാത്മിക ഉത്കർഷത്തിന് ഉതകുന്നു എന്ന് പറഞ്ഞത്. അതായത് ഓം തത് സത്ത് നമ്മൾ ചെയ്യുമ്പോഴാണ് അത് കംപ്ലീറ്റ് ആയിട്ട് നമ്മൾ ആത്മീയമായിട്ട് ഇതിലേക്ക് കടത്താന്ന് പറഞ്ഞത്. അതാണ് അതിന്റെ പ്രത്യേകത. കാരണം അത് ആ പരമായ ലക്ഷ്യം അത് ഭഗവാനാണ്. അതിന് ഓം തത് സത്ത് എന്ന് പറയുന്നത്. അതേപോലെ നിരപേക്ഷ തത്വമായ ഭഗവാന്റെ സവിശേഷ നാമം എത്ര ഓം തത് സത്ത്, അതിന് ഭഗവാനെ സൂചിപ്പിക്കുന്നതാണ്. അതിന് ഓം നാമം അല്ലെങ്കിൽ ഓം തത് സത്ത് എന്ന് പറയുന്നത്. കാരണം എന്ന് വെച്ച് കഴിഞ്ഞാൽ നമുക്കറിയാം, നമ്മളെ മഹാമന്ത്രത്തിൽ ഒഴിച്ച് ബാക്കി എല്ലാ മന്ത്രത്തിന്റെ കൂടി നമുക്കറിയാം ഓം എന്ന ചിഹ്നം ഉപയോഗിക്കാറുണ്ട് അല്ലെ. അതിന് ഭഗവത് നാമോ ഏതെങ്കിലും വൈദിക തീർത്ഥമോ ഉച്ചരിക്കുമ്പോൾ ഓം കൂട്ടിച്ചേർക്കണം. ഇത് വൈദിക സാഹിത്യത്തിന്റെ ചിഹ്നമാണ്. ഓം കൂടാതെ ഏതൊരു മന്ത്രത്തിനും പൂർണ്ണതയില്ല. പക്ഷെ മഹാമന്ത്രത്തിന് അതില്ലാത്തത് എന്താണ്? മഹാമന്ത്രത്തില് ഓം ഉപയോഗിച്ചാൽ ചില സമയങ്ങളിലൊന്നും അത് ഓം ഉപയോഗിച്ചുള്ളത് പറയാൻ പാടില്ല. ഹരേ കൃഷ്ണ മഹാമന്ത്ര എപ്പോഴും എവിടെ വച്ചും ആർക്കും പറയാം. ഹരേ കൃഷ്ണ. ഹരേ കൃഷ്ണ. ഒന്നുകൂടെ അതിനെപ്പറ്റി ഒന്നുകൂടെ ക്ലിയർ ചെയ്യാൻ പറ്റും? കാരണം ഓം എന്നുള്ള ശബ്ദം നമ്മൾ ഹരേ കൃഷ്ണ മഹാമന്ത്രത്തിൽ ഉപയോഗിക്കുന്നില്ല. അതിന്റെ കാരണം എന്തേ?
ആരെങ്കിലും ഒന്ന് പറയാൻ പറ്റും എന്താണ് ഓം നമ്മൾ മഹാമന്ത്രത്തിൽ ഉപയോഗിക്കാറ്? ഇതിൽ പറയണ്ടല്ലോ, ഭഗവത് നാമ ഏതെങ്കിലും വൈദ്യ സൂക്തമോ ഉച്ചരിക്കുമ്പോൾ ഓം കൂട്ടിച്ചേർക്കണം, ഇത് വൈദ്യ സാഹിത്യത്തിന്റെ ചിഹ്നമാണ് എന്ന് പറഞ്ഞിട്ടുണ്ട്. അപ്പൊ തിരിച്ച് നമ്മളോട് ചോദിക്കണം, അപ്പൊ എന്തുകൊണ്ട് മഹാമന്ത്രത്തിന് ഓം ഉപയോഗിക്കുന്നില്ല എന്ന് ചോദിക്കും. അത് വൈദ്യശാസ്ത്രത്തിലെ ഒരു ഓം ശുദ്ധമായ സമയത്ത് മാത്രമേ പറയാവൂ. അല്ല പ്രഭുജി, അതല്ല. ഓം എന്ന് പറഞ്ഞ ഇപ്പം ഹരേ കൃഷ്ണ മഹാമന്ത്രം എല്ലാ മന്ത്രത്തിന്റെ രാജാവാണ്. അപ്പം ഹരേ കൃഷ്ണ മഹാമന്ത്രത്തിൽ അതെല്ലാം അടങ്ങിയിട്ടുണ്ട്, അതല്ലേ പ്രഭുജി? അതെ അതെ, അതില് അടങ്ങിയിട്ടുണ്ട്. ഓം എന്നുള്ള ശബ്ദവും മഹാമന്ത്രത്തിൽ അടങ്ങിയിട്ടുള്ളത്. അത് കാരണം കൊണ്ട് അതിന് സ്പെഷ്യൽ ആയിട്ട് നമ്മൾ പറയേണ്ട ആവശ്യമില്ല. അതിന് അതിന്റെ കാര്യം ഒരു കറക്റ്റ്. ഹരേ കൃഷ്ണ. അപ്പൊ വൈദിക സൂത്രങ്ങളിൽ നിന്നെടുത്ത 3 വാക്യങ്ങൾ ഇവയേത്രേ. ഓം ഇത്യാദ് ബ്രഹ്മണോ നേദിഷ്ടനാമ ഋഗ്വേദം എന്ന പദത്തിനെ സൂചിപ്പിക്കുന്നത്. അതിന് ഓരോ വാക്കുകളെ പറ്റും. ഓം എന്നുള്ള ഓം തത് സത്ത് എന്ന് പറയുമ്പോൾ ആദ്യത്തെ എടുത്തത് അത് ഋഗ്വേദത്തിൽ നിന്നാണ്. പിന്നെ തത്വമസി എന്നെടുത്ത് സത്ത് എന്നുള്ളത്, പിന്നെ ചന്തോപനിഷത്ത് എന്നെടുത്ത്, അങ്ങനെ 3 വേദങ്ങളിൽ നിന്നിട്ട് എടുത്തിട്ടുള്ള വേർഡുകളാണ് ശരിക്കും. അപ്പൊ അതിന് ഓം സത് തത്സത്ത് എപ്പോഴും നിലനിൽക്കുന്ന പരമമായ സത്യം അതിനെ സൂചിപ്പിക്കുന്നതാണ് ഓം സത്ത്. ഓം തത്സത്ത് എന്ന് പറയുന്നത് അത് നമ്മൾ എപ്പോഴും ഉപയോഗിക്കണം. അത് ഉപയോഗിച്ചാലേ അത് പരിപൂർണമാവുകയുള്ളൂ. അതാണ് ഓം. നമ്മളെപ്പോഴും അറിയാലോ, നമ്മളത് കഴിഞ്ഞ് ഇത് ചെയ്യുമ്പോൾ എല്ലാ കാര്യത്തിലും വരുമ്പോൾ നമ്മൾ ഓം തത്സത്ത് നമ്മൾ പറയണതിന്റെ കാരണം എന്ന് വെച്ച് കഴിഞ്ഞാൽ അതും കൂടെ വന്നാൽ അത് നമ്മൾ ഇൻഡയറക്റ്റ് ആയിട്ട് പരമാത്മാവിനെ നമ്മൾ ഓർമ്മിക്കുന്നു. അതായത് നമ്മൾ എന്തൊരു കാര്യം ചെയ്യുമ്പോഴും പരമാത്മാവിനെ സമർപ്പിച്ചിട്ടാണ് ചെയ്യണം. അതിന്റെ ഒരു പ്രതീകമാണ് ഓം തത്സത്ത് എന്ന് പറയുന്നത്. അപ്പൊ അത് എവിടെ നിന്ന് വന്നെന്ന് ചോദിക്കുമ്പോൾ ഒന്ന് ഋഗ്വേദത്തിൽ നിന്ന് വന്നിട്ടുള്ളതാണ് ഓം, പിന്നെ തത്വമസി ചന്തോപനിഷത്തിൽ നിന്ന് വന്നിട്ടുണ്ട്, പിന്നെ അടുത്തത് ചന്തോപനിഷത്തിൽ തന്നെയാണ് മൂന്നാമത്തത്. അങ്ങനെ 3 വേർഡും 2 ഉപനിഷത്തിൽ നിന്ന് വന്നപ്പോൾ ആദ്യത്തെ ഋഗ്വേദം, പിന്നെ 2 വേർഡ് ചന്തോപനിഷത്തിൽ നിന്നാണ് വന്നിട്ടുള്ളത്. ഇതിൽ തത്വമസി, ആ തത്വം എന്നുള്ള വേർഡ്, ഈ തത്വമസി എന്ന് പറഞ്ഞ എന്താണ്? അപ്പൊ തത്വമസി നമ്മളിപ്പോ ഇവിടെ തത്വമസി കാണാറുണ്ട്. തത്വമസിയുടെ മീനിങ് എന്താണ്? ഹരകൃഷ്ണ പ്രഭുജി, ഇതാണ് ഈ അഹം ബ്രഹ്മാസ്മി, അതാണ് അത് ഉദ്ദേശിക്കുന്നത്. അഹം ബ്രഹ്മാസ്മി വേറെ, അഹം ബ്രഹ്മാസ്മി എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അത് പറഞ്ഞത് പിന്നെ കാരണം ഈ ഭഗവാന്റെ എനിക്ക് അത് കേട്ടിട്ടുണ്ട്, ഭഗവാന്റെ അംശം അങ്ങനെയുള്ള ഇതാണ് വരുന്നത്. അതിനോട് ബന്ധപ്പെടും. അതായത് പറഞ്ഞു വരുന്നത് ശരി തന്നെയാണ്. കുറച്ചും കൂടെ ഒന്ന് ഇത് ചെയ്യണം. അതായത് ശരിക്കും പറയണെന്ന് വെച്ച് കഴിഞ്ഞാല് നമ്മള് 4 ഓക്കെ പറയുന്നത് ഹരേഷൻ പ്രമേഷൻ മാതാജി എന്ത് പറഞ്ഞല്ല? അല്ല, പ്രഭുവിന്റെ ക്ലാസ്സിൽ തന്നെ ഞാൻ ഒരു പ്രാവശ്യം കേട്ടത്, പക്ഷെ മറന്നുപോയി. ഓക്കെ ഓക്കെ ഓക്കെ, ഞാൻ തന്നെ പറഞ്ഞിട്ടുണ്ട് അല്ലേ? ഓക്കെ. അതെന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മൾ ഓരോ വേദങ്ങൾക്കും ഓരോ വാക്യങ്ങളുണ്ട്. അപ്പൊ അത് ഋഗ്വേദത്തിന്റെ വാക്യം എനിക്ക് മുഴുവൻ അത് ഓർമ്മ വരുന്നില്ല. ഒരെണ്ണത്തിന് അങ്ങനത്തെ ഇത് പറഞ്ഞത് അഹം ബ്രഹ്മാസ്മി, പിന്നെ അതേപോലെ തന്നെ തത്വമസി ഏതാണ് 3ാമത്തെ വേദം സാമവേദത്തിൽ നിന്നുള്ള ഒരു വാക്യാണ്. അത് മെയിൻ. നമ്മളെല്ലാത്തിനും എല്ലാ വേദങ്ങളും സ്റ്റാർട്ടിങ് അതിന്റെ ലക്ഷ്യം എന്താണെന്നുള്ള രീതിയിലുണ്ടാവും. അതിൽ വരുന്നതാണ് തത്വമസി വരുന്നത്. അതോ ബ്രഹ്മ ജിജ്ഞാസ അതും വരുന്നില്ലേ? അത് ബ്രഹ്മജിജ്ഞാസല്ല, അത് ബ്രഹ്മജിജ്ഞാസല്ല. 2 എനിക്ക് ഓർമ്മയുണ്ട്. 3ാമത്തേത് ഒരെണ്ണം അഹം ബ്രഹ്മാസ്മി, ഒരെണ്ണം ഇത് തത്വമസി, പിന്നെ 2 കൂടി ഉണ്ട്. അപ്പൊ ഇത് തത്വമസി വരുന്നത് ഇവിടെ നിന്നാണ്, സാമവേദത്തിൽ നിന്നുള്ള വേർഡാണ് അത്. തത്വമസിന്ന് ഇത്രേ ഉള്ളൂ. നമ്മൾ പറഞ്ഞാൽ അത് ഭഗവാന് ഞാനും ഒന്നെന്നുള്ള അതിന്റെ നമുക്കൊരു ആത്മാവ് അത് സെയിം എന്നുള്ള രീതിയാണ് തത്വമസി കൊണ്ട് ഉദ്ദേശിക്കുന്നത്. പിന്നെ അടുത്തത് ജീവാത്മാവായ ബ്രഹ്മാവ് പണ്ട് തന്റെ യജ്ഞാനുഷ്ഠാന പരമ്പരയിൽ സൂചിപ്പിച്ച് ഈ വാക്കുകൾ കൊണ്ടാണ് അതേ പതിവ് പിന്നീട് ശിഷ്യ പരമ്പരയിൽ തുടർന്നു പോരുന്നു. അപ്പൊ ഇതെന്ന് പറഞ്ഞാൽ നമ്മൾ ആദ്യമായിട്ട് ഇത് ഉപയോഗിച്ചത് ബ്രഹ്മാവാണ്. അപ്പൊ അത് കാരണം എന്ന് വെച്ചാൽ നമുക്കറിയാം മുന്നുള്ള ആചാര്യന്മാര് ചെയ്ത കാര്യങ്ങളാണ് നമ്മൾ പിന്തുടർന്ന് വരുന്നത്. അതേപോലെ തന്നെയാണ് ഇപ്പോഴും അത് ഉപയോഗിച്ചുകൊണ്ടിരുന്നത്. ബ്രഹ്മാവിൽ നിന്നാണ് ഫസ്റ്റ് ഇയർ ഓം തത്സത്ത് എന്നുള്ള വേർഡ് സ്റ്റാർട്ട് ആയത്. അപ്പൊ അത് കാരണം ഭഗവാനെ ബ്രഹ്മാവിനല്ല ഭഗവാനെ കാണുന്നതും ഭഗവാനോട് ചോദിക്കുന്ന കാര്യങ്ങൾ. അപ്പൊ ആദ്യം തന്നെ അഭിസംബോധന ചെയ്തത് ശരിക്കും ബ്രഹ്മാവാണ്. അപ്പൊ അതിൽ നിന്ന് ആ ശിഷ്യ പരമ്പര അത് കറക്റ്റ് ആയിട്ട് പോയിക്കൊണ്ടിരിക്കുന്ന പറയണത്. ഓക്കെ. അപ്പൊ അതിന് ഓം തത്സത്ത് എന്ന് പറഞ്ഞ അതായത് ഇൻഡയറക്റ്റ് ആയിട്ട് ഭഗവാനെ സൂചിപ്പിക്കുക. അത് 2 ഉപനിഷത്തിൽ നിന്നും 1 ഋഗ്വേദത്തിൽ നിന്ന് എടുത്തിട്ടുള്ള വേദ. അടുത്ത ശ്ലോകം 24. ഹരേ കൃഷ്ണ. തസ്മാദോ മിത്യുദാഹൃത്യ യജ്ഞദാനാതപക്രിയാ പ്രവർത്തന്തെ വിധാനോക്ത സതതം ബ്രഹ്മവാദിനാം
അതുകൊണ്ട് വൈദിക നിയന്ത്രണം അനുസരിച്ച് യജ്ഞദാന തപസ്സുകൾ അനുഷ്ഠിക്കുന്ന അതീന്ദ്രിയവാദികൾ പരമപുരുഷനെ പ്രാപിക്കുന്നതിനായി എപ്പോഴും ഓം എന്ന വാക്കോടുകൂടിയാണ് എല്ലാം ആരംഭിക്കുന്നത്. ഹരേഷ്. ഹരേഷ്. ഇതിൽ പറഞ്ഞ അതുകൊണ്ട് വൈദ്യ നിയന്ത്രണം അനുസരിച്ച് യജ്ഞതപസ്സുകൾ അനുഷ്ഠിക്കുന്ന അതീന്ദ്രിയവാദിയും പരമപുരുഷനെ പ്രാപിക്കുന്നതിനായി എപ്പോഴും ഓം എന്ന വാക്കോടാണ് എല്ലാം ആരംഭിക്കുന്നത് പറയുന്നത്. അപ്പൊ ഓമിന്റെ ആ ഇമ്പോർട്ടൻസ് എന്ന് പറയുന്നത് നമുക്കറിയാം. പ്രണവ മന്ത്രം അത് നമ്മൾ വിഭൂതി ലോകത്തിൽ പറയുന്നുണ്ടല്ല. പ്രണവ മന്ത്രം അത് ഞാനാണെന്ന് പറഞ്ഞു. അപ്പൊ അത് ഭഗവാൻ തന്നെയാണ്. ഭഗവാനെ തന്നെ ശബ്ദരൂപത്തില് ഭഗവാനെ കാണിക്കുന്നതാണ് അത് ഓം എന്ന് പറയുന്നത്. അപ്പൊ അതിന് നമ്മൾ ഓം ഉച്ചരിക്കും. അതിന് നമ്മൾ മന്ത്രത്തിന് അപ്പൊ നമ്മളോട് ചോദിക്കുക എന്ത് മഹാമന്ത്രം, നമ്മൾ മന്ത്രം ചൊല്ലുമ്പോൾ എന്താണ് പ്രത്യേകത എന്ന് ചോദിക്കുമ്പോ മന്ത്രമായാലും അത് ഭഗവാന്റെ അതീന്ദ്രിയ ശബ്ദമാണ് അല്ലെ. ഓമായാലും ഭഗവാന്റെ അതീന്ദ്രിയ ശബ്ദമാണ്. അപ്പൊ അതീന്ദ്രിയ അതാണ് ഭഗവാന്റെ ഗുണ ലീല ഇതൊക്കെ ഒന്നാണ്. നമുക്കത് മനസ്സിലാവാത്തതാണ് ശരിക്കും പറഞ്ഞു കഴിഞ്ഞാല്. അതിന് നമ്മൾ നാമം ജപിക്കുന്നതും ഭഗവാനെ പൂജിക്കുന്നതും ഒന്ന് തന്നെയാണെന്ന് വെച്ചാൽ ഒന്ന് തന്നെയാണ്. രണ്ടും ഒന്ന് തന്നെയാണ്. കാരണം എന്ന് വെച്ച് കഴിഞ്ഞാൽ രണ്ടും അതീന്ദ്രിയതയിലുള്ളതാണ്. ഭഗവാന്റെ നാമങ്ങൾ പറയുന്നതും അതുപോലെ ഓം എന്ന് സൂചിപ്പിക്കുന്നതും ഒക്കെ അതീന്ദ്രിയാണ്. അതിന് അതീന്ദ്രിയവാദികൾ പരമപുരുഷനെ ഇത് ചെയ്യാൻ പറ്റില്ല. അത് ഓം എന്ന ശബ്ദം തന്നെ ഭഗവാനെ സൂചിപ്പിക്കുന്നതാണ്. അതിന് ഓം പറയുന്നത്. പക്ഷെ മഹാമന്ത്രത്തിൽ അതില്ലാത്തതെന്ന് വെച്ച് കഴിഞ്ഞാൽ അത് ആൾറെഡി അതിൽ ഇൻക്ലൂഡഡ് ആണ് പ്രത്യേകിച്ച് അതിനതില്. അപ്പൊ അത് കാരണമാണ് മഹാമന്ത്രത്തിൽ ഓം ചേർക്കാത്തത്. അത് നമുക്ക് ഇതിന് മനസ്സിലാക്കേണ്ടത്. തത് ഓം തത് വിഷ്ണു പരമ്പദം ഋഗ്വേദത്തിലുള്ള ശ്ലോകമാണ്. വിഷ്ണുവിന്റെ പരമപദകമലം പരമമായ ഭക്തിയുടെ വേദിയാണ്. അത് കാരണം ഭഗവാന്റെ ആ പാദകമലം അതാണല്ല നമ്മളെപ്പോഴും പാദകമലം അത് തന്നെയാണല്ലോ എപ്പോഴും പറയാറ്. അതിന് പരമപദ ഋഗ്വേദത്തിലുള്ള ഒരു ശ്ലോകത്തിൽ നിന്നൊന്ന് വന്നിട്ടുള്ളതാണ്. അപ്പോൾ അവിടെയും ഓം തത് വിഷ്ണു പരമ്പദം എന്നാണ് പറഞ്ഞത്. അപ്പൊ ഭഗവാന്റെ പരമ്പദത്തിന് തന്നെയാണ് അപ്പൊ ഇമ്പോർട്ടൻസ് കൊടുക്കുന്നത്. അതാണ് ഓം. അപ്പൊ ഓം എന്ന് പറഞ്ഞത് ഭഗവാനെ തന്നെയാണ് റെപ്രസെന്റേറ്റ് ചെയ്യുന്നത്. അപ്പൊ അതില്ലാണ്ട് ഭഗവാൻ ഇല്ല, അല്ലെങ്കിൽ ഭഗവാന്റെ അതീന്ദ്രിയമായിട്ടുള്ള ആ ശബ്ദമാണ്. അത് കാരണം കൊണ്ടാണ് അതിന് എപ്പോഴും ഓം ഏതൊരു വൈദിക മന്ത്രങ്ങളുടെ ഫ്രണ്ടിൽ ഓം ചേർക്കുക എന്ന് പറഞ്ഞാൽ അത് ഭഗവാനെ സൂചിപ്പിക്കുന്നതാണ്, അല്ലെങ്കിൽ പരമമായ തത്വ സൂചിപ്പിക്കുന്നത് കൊണ്ടാണ് നമ്മൾ ഓം ചേർക്കുന്നത്. അതാണ് നമ്മൾ വിഭൂതി യോഗത്തിലും ഓം എന്ന് പറഞ്ഞത് ഞാനാണെന്ന് പറയുന്നത്. ഭഗവാൻ പറയുന്നുണ്ടല്ലോ പ്രണവ മന്ത്രം ഞാനാണെന്ന് പറയുന്നത്. അത് തന്നെയാണ് നമ്മൾ എന്തൊരു കാര്യങ്ങളും ചെയ്യുമ്പോൾ ഭഗവാനെ ആദ്യം നമ്മൾ സൂചിപ്പിക്കണം. അതാണ് ഓം നമ്മൾ പറയുന്നത്. അതാണ് ഇതിന് മനസ്സിലാക്കേണ്ടത്. അതെ 25-ാമത്തെ ശ്ലോകം. ഹരേ കൃഷ്ണ. തദിത്യനഭിസന്ധായ ഫലം യജ്ഞതപക്രിയ ദാനക്രിയാശ്ച വിവിധ ക്രിയന്തെ മോക്ഷകാംക്ഷിഭി. ഫലോദ്ദേശം കൂടാതെ തത് എന്നുച്ചരിച്ചു കൊണ്ട് വേണം ഒരാൾ പലതരത്തിലുള്ള യജ്ഞങ്ങളും ദാനവും തപസ്സുമൊക്കെ ചെയ്യേണ്ടത്. ഭൗതിക ബന്ധങ്ങളിൽ നിന്നുള്ള മുക്തിയാണ് അങ്ങനെയുള്ള അതീന്ദ്ര പ്രവർത്തനങ്ങളുടെ ഉദ്ദേശം. ഹരേ കൃഷ്ണ. ഹരേ കൃഷ്ണ. പിന്നെ തത്ത് എന്നതിനെ പറ്റി ഒന്നുകൂടെ പറയുന്നതാണ്. ബലോദ്ദേശം കൂടാതെ തത്ത് എന്ന് ഉദ്ധരിച്ചു വേണം ഒരാൾ പലതരത്തിലുള്ള യജ്ഞങ്ങളും ദാനങ്ങളും തപസ്സും ചെയ്യേണ്ടത്. ഭൗതിക ബന്ധനത്തിൽ നിന്ന് മുക്തിയാണ് അങ്ങനെയുള്ള അതീന്ദ്രിയ പ്രവർത്തനങ്ങളുടെ ഉദ്ദേശം. അപ്പൊ നമുക്കറിയാം എല്ലാ പ്രവർത്തനങ്ങളുടെ ലക്ഷ്യം എന്ന് പറഞ്ഞത് നമ്മൾ അതീന്ദ്രിയത്തിലേക്ക് കടക്കുക എന്നുള്ളതാണ്. നമ്മൾ ദാനം ചെയ്യണതും തപസ് ചെയ്യണതും യജ്ഞങ്ങൾ ചെയ്യണതും ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ അതിനെന്തിനു വേണ്ടിയാണെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ കറക്റ്റായിട്ട് പറയാം, നമുക്ക് ഭൗതിക ബന്ധനത്തിൽ നിന്ന് മുക്തി നേടി നമ്മൾ ആത്മീയതയിലേക്ക് കടക്കാൻ വേണ്ടിയാണ്. അപ്പൊ തത്ത് എന്ന് പറഞ്ഞത് എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ അത് നമ്മൾ ഉച്ചരിക്കണം എന്ന് പറഞ്ഞു. ഓം തത് സത് എന്ന് പറയുമ്പോൾ അത് നമ്മൾ ഉച്ചരിക്കണം എന്ന് പറയണമെന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മൾ ഭഗവാനെ ചിന്തിച്ചാലും ഭഗവാനെ പ്രാർത്ഥിച്ചിട്ട് വേണം ഓരോ കാര്യങ്ങൾ ചെയ്യണം. അതിന് ഓം തത് സത്ത് എന്ന് പറഞ്ഞു. അപ്പൊ അതിന്റെ ഒക്കെ മീനിങ് കാര്യങ്ങളും ഈ രണ്ട് ഉപനിഷത്തിൽ നിന്നും ഒരു ഉപനിഷത്തിൽ നിന്നും ഋഗ്വേദത്തിൽ നിന്നാണ് എടുത്തിട്ടുള്ളത്. അതാണ് ഓം തത് സത്ത് എന്ന് പറയുന്നത്. അത്രയുള്ളതില് പിന്നെ 26-27 രണ്ട് ശ്ലോകം ഒന്നിച്ചാ. ഹരേ കൃഷ്ണ. ഹരേ കൃഷ്ണ പ്രഭു. ശ്ലോകം 26. 26-27. പ്രശസ്തേ കർമ്മണി തഥാ സച്ഛബ്ദപാർത്ഥയുജ്യതേ യജ്ഞേ തദ്ദാനേ ച സ്ഥിതി സതിതി ഉച്യതേ ദൈവതദർദീയം സതിത്യേവാഭിധീയതേ. വിവർത്തനം. നിരപേക്ഷ സത്യമാണ് ഭക്തിപൂർവം ചെയ്യപ്പെടുന്ന യത്നത്തിന്റെ ലക്ഷ്യം. സത് എന്ന വാക്ക് അതിനെ സൂചിപ്പിക്കുന്നു. ആ വിധത്തിലുള്ള യത്നം അനുഷ്ഠിക്കുന്ന പറയും. സ്വഭാവം അനുസരിച്ചുള്ള മറ്റു പ്രവൃത്തികളെ പോലെ യത്നദാന തപകർമ്മങ്ങൾ
ഭഗവത് പ്രസാദത്തിനു വേണ്ടി ചെയ്യപ്പെടുന്നവയാണല്ലോ. ഹരേ ഹരേ കൃഷ്ണ. പിന്നെ അതൊന്നും കൂടെ അതിന് ക്ലിയർ ചെയ്യണം. നമ്മൾ ഓം ഓം എന്നുള്ളത് ആദ്യം പറഞ്ഞു. അതെന്ന് വെച്ച് കഴിഞ്ഞാൽ എല്ലാവരും ചെയ്യണം. അതായത് അതീന്ദ്രിയവാദികൾ എന്തൊരു കാര്യം ചെയ്യണതിന് മുന്നേ നമ്മൾ ഓം എന്ന വാക്കോടാണ് എല്ലാം ആരംഭിക്കുക. പിന്നെ തത്ത് എന്ന് പറയുമ്പോൾ അത് യജ്ഞങ്ങളും തപസ്സുകളും അങ്ങനെ ചെയ്യേണ്ട സമയത്ത് തത്ത് എന്ന പദം ഉപയോഗിക്കണം. ഇനി സത്ത് എന്ന പദം ഉപയോഗിക്കുമ്പോൾ എവിടെ യജ്ഞങ്ങളുടെ ഭക്തിപൂർവ്വം ചെയ്യുന്ന യജ്ഞങ്ങൾ ചെയ്യുന്ന സമയത്ത് സത്ത് എന്ന പദം ഉപയോഗിക്കണം. അത് ഒന്നിച്ചാണ്. നമ്മൾ സാധാരണ അതിന്റെ ഡിഫറൻസ് മനസ്സിലാക്കാത്തുള്ളൂ. നമുക്ക് ദാനമായ പിന്നെ തപസ് ചെയ്യുമ്പോഴും യജ്ഞം ചെയ്യുമ്പോഴും അതുപോലെ അതീന്ദ്രിയ തലത്തിൽ നമ്മൾ ചിന്തിക്കുമ്പോൾ അല്ലെങ്കിൽ നാമങ്ങൾ ജപിക്കുമ്പോൾ നമ്മളിത് ഒന്നിച്ച് പറയുന്നതിന്റെ കാരണം അതാണ്. കാരണം ഈ മൂന്ന് കാര്യം ഇന്റർലിങ്ക് ആണ് നമ്മളെ സംബന്ധിച്ച്. അതായത് നമ്മൾ അതീന്ദ്രിയ ലെവലിലേക്ക് ഉയരാൻ ശ്രമിക്കുന്നത്, അതുപോലെ തന്നെ തപസ്സുകൾ ചെയ്യണ്, നമ്മൾ പൂജകൾ ചെയ്യണം. എന്തൊരു കാര്യം നമ്മൾ ഈ മൂന്ന് ഡിപ്പെൻഡ് ആണ്. അതിന് നമ്മൾ പറയുമ്പോൾ ഓം തത് സത് എന്ന് പറഞ്ഞു. പിന്നെ സത്തിനെ പറ്റി പറയുമ്പോൾ നിരപേക്ഷ തത്വമാണ് ഭക്തിപൂർവ്വം ചേരുന്ന യജ്ഞത്തിന്റെ ലക്ഷ്യം അല്ലെ. നമ്മുടെ ലക്ഷ്യം എപ്പോഴെന്തായിരിക്കും? ആ ഭക്തിപൂർവ്വം ചെയ്യുന്ന ഭഗവാന്റെ പൂജകൾ അല്ലെങ്കിൽ യജ്ഞങ്ങളാണ്. അപ്പോൾ അവിടെ സത്ത് എന്ന വാക്കിനെ അത് സൂചിപ്പിക്കുന്നു. ആ യജ്ഞത്തിനാണ് സത്ത് എന്ന് നമ്മൾ സൂചിപ്പിക്കുന്നു പറയുന്നത്. അതിന് പറഞ്ഞത് ഇപ്പൊ നമ്മൾ ചെയ്യേണ്ട കാര്യങ്ങൾ ചെയ്യണമെന്ന് വെച്ചാൽ നമുക്ക് പല യജ്ഞങ്ങൾ നമുക്ക് ജീവിതത്തിൽ പല യജ്ഞങ്ങളും ചെയ്യേണ്ടതായിട്ടുണ്ടെന്നാ പറയുന്നത്. അതിന് 16 സംസ്കാരങ്ങളെ പറ്റി നമ്മൾ പറയുന്നത് അല്ലെ. വിധിവിഹിത കർമ്മങ്ങൾ എന്ന വാക്കുകൾ വേദ സാഹിത്യം ഗർഭധാനം മുതൽ മരണം വരെ മനുഷ്യ ജീവിതം അനുഷ്ഠിക്കേണ്ട സംസ്കാര പ്രക്രിയകളെ സൂചിപ്പിക്കും. നമ്മൾ എല്ലായ്പ്പോഴും പറയാം വിധിവിഹിത കർമ്മങ്ങൾ നമ്മൾ പറയും അല്ലെ. നമുക്ക് വിധിച്ചിപ്പെട്ടിട്ടുള്ള കർമ്മങ്ങൾ ഉണ്ടെന്ന് പറയും. അപ്പൊ ഈ കർമ്മങ്ങൾ എന്താണെന്ന് പറയുമ്പോൾ അതിനുത്തരം എന്ന് പറയുന്നത് നമ്മൾ 16 സംസ്കാരം ഗർഭധാനം മുതൽ മരണം വരെ നമുക്ക് 16 സംസ്കാരങ്ങൾ നമ്മൾ ചെയ്യുന്നുണ്ട്. അതിൽ ചിലതൊക്കെ ഇപ്പൊ നമ്മൾ ചെയ്തു പോയിട്ടുണ്ടല്ലോ. ഇപ്പൊ പല കാര്യങ്ങൾ ഇപ്പൊ ചോറൂണ്, അതുപോലെ തന്നെ വിവാഹം, ഇതൊക്കെ ഒരേ കംപ്ലീറ്റ് അല്ലെങ്കിൽ കുറെ ഒക്കെ അതിന്റെ പാർട്സുകൾ നമ്മൾ ചെയ്തു പോകുന്നുണ്ട്. അപ്പൊ അങ്ങനെ തന്നെ 16 സംസ്കാരങ്ങൾ നമ്മളിൽ നിന്നുണ്ടായിരുന്നു. ഇത് മാത്രമല്ല പലതും ഉണ്ടായിരുന്നു. അപ്പൊ അതിൽ അങ്ങനെ അനുഷ്ഠിക്കുന്ന കർമ്മങ്ങൾ അതൊക്കെയാണ് യജ്ഞങ്ങൾ എന്ന് പറഞ്ഞ. അപ്പൊ വിവാഹ യജ്ഞം തന്നെയാണ്, വിവാഹത്തിന് യജ്ഞം തന്നെയാണ് പറയാം. വിവാഹത്തിന് നമ്മള് ഭഗവാനിലേക്ക്, കാരണം അഗ്നിസാക്ഷിയാൾക്ക് ഭഗവാനെ കണക്ട് ചെയ്തിട്ടല്ലേ വരുന്നത്. അപ്പൊ അവിടെയാണ് ഓം തസ്സത്, എല്ലാതും ഭഗവാനെ സമർപ്പിച്ചു. വിവാഹം ചെയ്യുമ്പോഴും ഭഗവാനെ സമർപ്പിച്ചിട്ടാണ് നമ്മളെല്ലാം ചെയ്യുന്നത്. അതാണ് അവിടെ ഓം തസ്സത്ത് എപ്പോഴും ഉച്ചരിക്കണം എന്ന് പറഞ്ഞത്. പിന്നെ സത്സംഗം കൂടാതെ പിന്നെ നമ്മൾ അടുത്ത ലെവലിൽ എന്ന് പറഞ്ഞാൽ നമ്മൾ ആത്മീയമായിട്ട് ഉയരുമ്പോൾ അത് നമുക്ക് അറിയാവുന്ന കാര്യങ്ങളാണ്. കാരണം സത്സംഗം കൂടാതെ ആർക്കും ആധ്യാത്മിക ജ്ഞാനം ലഭ്യമല്ല. ദീക്ഷ സമയത്തും പൂണുതിൽ നരിക്കുമ്പോഴും ഓ തസ്സത്ത് എന്ന് മന്ത്രിക്കണം എന്ന് പറയുന്നത്. ഏത് സമയത്തും നമ്മൾ എന്തൊരു കാര്യം ചെയ്യുമ്പോഴും ഈ 3 കാര്യങ്ങളുണ്ട്. ഓം തത്സത്ത്, അതായത് നമ്മൾ എന്താ ചെയ്യുന്ന അതീന്ദ്രിയത്തിലേക്ക് നമ്മൾ കടക്കണം അല്ലെ. അപ്പൊ കടക്കുന്ന സമയത്ത് അതിന് സ്റ്റാർട്ടിങ് ആണ്. നമ്മൊരു പോയിന്റിലേക്ക് കയറാൻ പോകണം. അപ്പൊ അവിടെ ഓം എന്നുള്ള ശബ്ദത്തോടാണ് സ്റ്റാർട്ട് ആവുന്നത്. പിന്നെ അതിന് വേണ്ടിയിട്ടുള്ള കാര്യങ്ങളാണ് തപസ് അല്ലെ. തപസ്സും ദാനൊക്കെ അതിന്റെ പാർട്ടായിട്ട് വരുന്നത്. അത് നമ്മൾ ചെയ്യണം. അവിടെ തത്ത് എന്നുള്ള പദത്തിലേക്ക് ഇമ്പോർട്ടൻസ് വന്നു. പിന്നെ അത് നമ്മൾ ചെയ്യണം, മനസ്സിലായി. ചെയ്യുന്നതാണ് നമ്മൾ ആ ഭക്തിപൂർവ്വ യജ്ഞങ്ങൾ ചെയ്യുന്നത്. അവിടെ സത്ത് എന്നുള്ള പദത്തിന് ഇമ്പോർട്ടൻസ്. ആ സാധാരണ രീതിയിൽ ഈ 3 പദങ്ങൾ ഒന്നിച്ചാണ് നമ്മൾ ചെയ്യുന്നത്. അതെന്ന് പറഞ്ഞത് ദീക്ഷ സമയത്തും പൂണുന്നിൽ ധരിക്കുമ്പോൾ ഓം സത്ത് എന്ന് മന്ത്രിക്കും എന്ന് പറയുന്നത്. കാരണം ഈ 2 സമയങ്ങൾ എന്ന് പറഞ്ഞത് ദീക്ഷ എന്ന് പറഞ്ഞത് നമുക്കറിയാം അല്ലെ. ആത്മീയത്തിലേക്ക് കടന്ന് ആ തപസ്സുകൾ ചെയ്ത് ആ യജ്ഞങ്ങൾ നമ്മൾ പൂർത്തീകരിക്കുന്നു. അപ്പൊ അത് നമ്മൾ ഭഗവാനോട് കൊടുക്കുന്ന ഒരു ഇൻഡയറക്റ്റ് ഒരു വാക്കും കൂടിയാണ് അല്ലെ. അപ്പൊ ആ സമയത്ത് അതിൽ നമ്മൾ ആ ശബ്ദം ഉപയോഗിക്കണം. അപ്പോഴത് പരിപൂർണതയാവുള്ളൂ. നമ്മളൊരു ഇൻവിറ്റേഷൻ കൊടുക്കണ പോലെ കംപ്ലീറ്റ് അഡ്രസ് ചെയ്തിട്ട് വിടുന്ന പോലെ തന്നെയാണ് ഇൻഡയറക്റ്റ് ആയിട്ട് പറഞ്ഞു കഴിഞ്ഞാല്. ഇനി 28ാമത്തെ ശ്ലോകം, ലാസ്റ്റ് ശ്ലോകം, 28ാമത്തെ ശ്ലോകം. ഹരേ കൃഷ്ണ. ഹരേ കൃഷ്ണ. അശ്രദ്ധയാഹൃതം ദത്തം തപസ്തപ്തം കൃതം ചയത് അസദിത്യുച്യത്തെ പാർത്ഥ ന ച തത്പ്രേത്യനോ ഇഹ. പരമപുരുഷനിൽ പൂർണ്ണ വിശ്വാസം കൂടാതെ ചെയ്യപ്പെടുന്ന യജ്ഞവും ദാനവും തപസ്സും അസത് എന്ന് പറയപ്പെടുന്നു. ക്ഷണികങ്ങളായ അത്തരം കർമ്മങ്ങൾ ഇഹലോകത്തിലും പരലോകത്തിലും നിഷ്പ്രയോജനങ്ങളാണ്. ഹരേ കൃഷ്ണ. ഹരേ കൃഷ്ണ. അപ്പൊ പിന്നെ അസത്ത് എന്നുള്ള വേർഡിന്റെ സത്ത് അസത്ത് എന്ന് പറയില്ല. അപ്പൊ അസത്ത് എന്ന് പറയുന്നതാണ് പുരുഷനെ പൂർണ്ണ വിശ്വാസം കൂടാതെ ചെയ്യപ്പെടുന്ന പരമപുരുഷനെ പൂർണ്ണ വിശ്വാസം കൂടാതെ ചെയ്യപ്പെടുന്ന യജ്ഞവും ദാനവും തപസ്സും അസത്ത് എന്ന് പറയുന്നത്. അപ്പൊ എന്തൊരു കാര്യവും നമ്മൾ ഭഗവാനിലെ പൂർണ്ണ വിശ്വാസം കൂടാതെ എന്തൊരു കാര്യം ചെയ്താലും, ദാനം ചെയ്താലും തപസ് ചെയ്താലും അതേപോലെ തന്നെ യജ്ഞം ചെയ്താലും, 3 കാര്യമാണ് ഇമ്പോർട്ടൻസ്. ഈ 3 കാര്യങ്ങൾ നമ്മൾ ചെയ്താല് അതിനെ അസത്ത് എന്നാണ് പറയാന്ന് പറയുന്നത്.
അസത്ത് എന്ന് പറയാന്ന് പറയുന്നത്. കാരണം ഈ 3 കാര്യങ്ങളും ഭഗവാൻ അർപ്പിച്ചിട്ട് വേണം നമ്മൾ ചെയ്യേണ്ടത്. ഏത് യജ്ഞമായാലും ദാനമായാലും തപസ്സായാലും ഭഗവാൻ അർപ്പിച്ചിട്ട് വേണം ചെയ്യേണ്ടത്. അത് നമ്മൾ ചെയ്തിട്ടില്ല എന്ന് വെച്ച് കഴിഞ്ഞാൽ അത് ഓട്ടോമാറ്റിക്കായിട്ട് അത് തമസത്തിന്റെ ലെവലിലേക്ക് താഴ്ന്നു പോകും. അങ്ങനെ ചെയ്യുന്ന ക്ഷണികങ്ങളായ അത്തരം കർമ്മങ്ങൾ ഇഹലോകത്തിലും പരലോകത്തിലും നിഷ്പ്രയോജനങ്ങളാണെന്ന് പറഞ്ഞത്. കാരണം നമ്മൾ അങ്ങനെ ചെയ്തു കഴിഞ്ഞാല് ഇഹലോകത്തിലടക്കം ചെയ്യാൻ കാര്യമില്ല എന്നാ പറഞ്ഞത്. നമ്മളിപ്പോ പറയില്ല, നമ്മൾ എന്തൊരു കാര്യം ഇപ്പൊ ദാനം ചെയ്യുമ്പോൾ അത് നമുക്കൊരു ബലം പ്രതീക്ഷിച്ചാൽ ചെയ്യണമെന്ന് വെച്ച് കഴിഞ്ഞാൽ അതിന് ഈ ലോകത്തിൽ തന്നെ അത് കൊടുക്കുന്ന ആൾക്കും മനസ്സിലാവും, വാങ്ങിക്കുന്ന ആൾക്കും മനസ്സിലാവും എന്തിനാ ചെയ്യണമെന്ന് മനസ്സിലായി. അപ്പൊ അത് രണ്ടുപേർക്കും മനസ്സിലായി കഴിഞ്ഞാൽ പിന്നെ അതിന്റെ ഒരു മീനിങ് തന്നെ ഇല്ല. അതാണ് ഇഹലോകത്തിലും പരലോകത്തിലും. പരലോകത്തിൽ എന്ന് പറഞ്ഞാൽ ഭഗവാന് വേണ്ടിയല്ല അത് ചെയ്യുന്നത്. അപ്പൊ അവിടെയും നമുക്ക് അതിന്റെ ബലം കിട്ടില്ല. അപ്പൊ യജ്ഞങ്ങളായാലും അതുപോലെ തപസ്സുകളായാലും അതേപോലെ തന്നെ നെക്സ്റ്റ് തപസ്സുകള്, യജ്ഞങ്ങള്, അതേപോലെ തന്നെ ദാനം, ഇതല്ലാതെ നമ്മൾ ചെയ്യുന്നുണ്ടെങ്കിൽ നമ്മൾ അത് കറക്റ്റ് ആയിട്ട് ഭഗവാൻ അർപ്പിച്ചിട്ട് വേണം ചെയ്യാൻ. അല്ലെങ്കിൽ നമ്മൾ ചെയ്യേണ്ടതില്ല. ചെയ്ത് കഴിഞ്ഞിട്ട് അത് ഓട്ടോമാറ്റിക് അത് പരലോകത്തിലും നിഷ്പ്രയോജനം, ഈ ലോകത്തിൽ അതായത് ഈ ഇഹലോകത്തിലും പരലോകത്തിലും നിഷ്പ്രയോജനം. 2 ലോകത്തിലും അതിനൊണ്ടൊരു കാര്യമില്ല എന്നാ പറഞ്ഞത്. അതിന് ആധ്യാത്മികമായ ഒരു ലക്ഷ്യമില്ലാതെ ചെയ്യപ്പെടുന്നത് എന്തും യജ്ഞമായാലും ദാനമായാലും തപസ്സായാലും നിഷ്പ്രയോജനങ്ങൾ തന്നെ. നമ്മൾ ചെയ്യുന്ന കർമ്മങ്ങള് കറക്റ്റ് ഭഗവാനെ സമർപ്പിച്ചിട്ട് വേണം ചെയ്യേണ്ടത്. കാരണം നമ്മൾ ലാസ്റ്റ് അധ്യായത്തിലേക്ക് കടന്നു തുടങ്ങിയല്ലേ. ലാസ്റ്റ് അധ്യായത്തിലാണ് 17ാമത്തെ ലാസ്റ്റ് ശ്ലോകമാണ്. ലാസ്റ്റ് ശ്ലോകം എന്ന് പറയുമ്പോൾ ശരിക്കും അറിയാം 17 അധ്യായം കഴിയുന്നതോടുകൂടി ഭഗവത്ഗീത കഴിഞ്ഞു. ഡയറക്റ്റ് ആയിട്ട് പറഞ്ഞു. അപ്പൊ ഭഗവത്ഗീത കഴിഞ്ഞു. ഈ ശ്ലോകത്തോടുകൂടി ഭഗവത്ഗീത കഴിയണം. 18 അധ്യായം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഒരു റിവിഷൻ പോലെയാണ് അല്ലെ. എല്ലാ അധ്യായത്തിന്റെ ഒരു റിവിഷൻ പോലെയാണ് 18 അധ്യായത്തിൽ നടക്കുന്നത്. അപ്പൊ അതില് വരുമ്പോഴാണ് ശരിക്കും സന്യാസത്തിന്റെ പരിപൂർണത എന്ന് പറയുമ്പോ സന്യാസം എന്താണ് അത് 100% സന്യാസത്തിലേക്ക് കടക്കുമ്പോഴാണ് നമ്മള് സർവധർമ്മ പരിത്യജ്യം മാമേക ശരണം വ്രജ എന്നുള്ള ശ്ലോകത്തിലേക്കൊക്കെ നമ്മൾ പോണത്. കാരണം എല്ലാം ത്യജിച്ചു കഴിഞ്ഞാലും ഭഗവാൻ സംരക്ഷിക്കും. എല്ലാ ധർമ്മങ്ങളും ത്യജിക്കാനുള്ള കഴിവ് നമ്മൾക്ക് വന്നിട്ടുണ്ടാവും ഇപ്പോൾ സമ്പൂർണ്ണത്തിലേക്ക് കടക്കുമ്പോൾ. അപ്പൊ അതിനെ മുന്നത്തിൽ പറയുമ്പോൾ ആ ശ്ലോകത്തിന് ലാസ്റ്റ് ശ്ലോകമായിട്ട് 17ാം അധ്യായത്തിന് ലാസ്റ്റ് ശ്ലോകത്തിൽ പറയുമ്പോൾ നമ്മൾ എന്തൊരു കാര്യം ചെയ്യുമ്പോഴും അത് സിമ്പിളായിട്ട് പറഞ്ഞാൽ എന്തൊരു കാര്യം ചെയ്യുമ്പോഴെന്നും പറയാം. യജ്ഞമായാലും ദാനമായാലും തപസ്സായാലും അത് കറക്റ്റ് ആയിട്ട് ഭഗവാനെ ലക്ഷ്യമല്ലാതെ ചെയ്യുന്ന ഒരു കാര്യം ഉണ്ടെങ്കിൽ അതൊക്കെ നീചമാണ്. ഈ നീചമാണെന്നാണ് ശ്ലോകം ചെയ്യുന്നത്. അപ്പൊ അൾട്ടിമേറ്റ് ഭഗവതിയുടെ സന്ദേശം തന്നെ ഇതിൽ നിന്ന് മനസ്സിലാകാം. നമ്മൾ എന്തൊരു കാര്യം ചെയ്യണം ഭഗവാനെ മുൻനിർത്തിയിട്ട് ചെയ്യണം. അല്ലെങ്കിൽ ചെയ്തിട്ടുണ്ടെങ്കിൽ അത് പരലോകത്തിലേക്കും ഇല്ല ഇഹലോകത്തിലും ഒരു കാര്യമില്ല. പിന്നെ എന്തിനോ വേണ്ടി നമ്മൾ എന്തോ ചെയ്യുന്ന പോലെ ആയി മാറും. അതാണ് ഇതിൽ പറയുന്നത്. ബദ്ധമായ അവസ്ഥയിൽപ്പെട്ടിരിക്കുക മനുഷ്യൻ ദേവന്മാരെ, പ്രേതങ്ങളോ കുബാരാദികളായ യക്ഷന്മാരെ ആരാധിക്കാൻ ആഗ്രഹിക്കും. തപോഗുണത്തിലേക്കാളും രജഗുണത്തിലേക്ക് നന്നാണ് സാത്വികഗുണം. നേരിട്ട് കൃഷ്ണാബോധത്തിലാവുന്നതിനായിട്ട് ത്രിഗുണങ്ങൾക്ക് അതീതനാണ്. അപ്പൊ നമ്മൾ ഈ ബദ്ധമായ ജീവിതത്തിൽ അകപ്പെട്ടിരിക്കുന്നത് കാരണം കൊണ്ടാണ് നമുക്ക് എപ്പോഴും ആഗ്രഹങ്ങൾ വരും. അതിനനുസരിച്ച് പല മാർഗങ്ങളും നമ്മൾ ചിന്തിക്കും. അതിനനുസരിച്ച് ദേവന്മാരെ നമ്മൾ കണ്ടുപിടിക്കും. ആ പല ദേവന്മാർ നമ്മളെ ആഗ്രഹത്തിനനുസരിച്ചുള്ള അതന്നല്ല ശ്രദ്ധാവിഭാഗങ്ങൾ പറയുന്നതന്നല്ല. നമ്മളെ ആഗ്രഹങ്ങൾ നമ്മളെ ത്രിഗുണങ്ങൾക്ക് അനുസൃതമായിരിക്കും നമുക്ക് ഓരോ ദേവന്മാരെ ഇഷ്ടപ്പെടുന്നത് അല്ലെങ്കിൽ ഒരേ രീതിയിലേക്ക് നമ്മൾ കടക്കുന്നത്. അങ്ങനെയാണ് പറഞ്ഞത്. അവര് ദേവന്മാരെയോ പ്രേതങ്ങളെയോ കുബാരാദികളോ അപ്പൊ അങ്ങനത്തെ ഏറ്റവും ആ താമോ ഗുണത്തിലുള്ള വ്യക്തികൾ ഉണ്ടെങ്കിൽ അവര് ചിലപ്പോൾ പ്രേതങ്ങളെ ആയിരിക്കും ആരാധിക്കുക. അപ്പൊ അല്ലെങ്കിൽ കുബേരന്മാരെ ആരാധിക്കും, യക്ഷന്മാരെ ആരാധിക്കാം, അങ്ങനെ ആഗ്രഹിക്കും. അത് അങ്ങനെയാണ് ശ്രദ്ധ വിഭാഗത്തിൽ പറഞ്ഞു തരുന്നത്. അപ്പൊ അങ്ങനെ ആരാധിച്ചു കഴിഞ്ഞാൽ അത് ക്ഷണികമായിട്ടുള്ള ചില കാര്യങ്ങൾക്ക് നമുക്ക് ലഭിച്ചിരിക്കാം. പക്ഷെ അത് കഴിഞ്ഞാൽ അതിന് വലിയ പ്രശ്നത്തിലേക്ക് നമ്മൾ പോകും. അത് കാരണം അതിന് നിഷ്പ്രയോജനം എന്ന് പറയുന്നത് തന്നെ. പിന്നെ പറഞ്ഞ തമോ ഗുണത്തിലേക്കാൾ രജോ ഗുണത്തിലേക്ക് നന്നാണ് സാത്വിക ഗുണം. നമ്മൾ കമ്പയർ ചെയ്യുമ്പോൾ ബെറ്റർ. നമ്മളല്ലേ ജയിലിത്തെ നമ്മൾ പ്രഭുപാദർ പറഞ്ഞു തരുന്നത് തന്നെയല്ലോ. ഒരു ഒരു മുറിയിൽ നിന്ന് അടുത്ത ജയിലിലേക്ക് അതിൽ കുറച്ച് പെയിന്റ് അടിച്ചിട്ടുണ്ടാവുന്ന മാത്രമേ ഉള്ളൂ. വേറൊരു വ്യത്യാസം ഉണ്ടായില്ല. മറ്റേല് കുറച്ചും കൂടെ ചെയ്യുന്ന കുറച്ചും കൂടെ നീറ്റായിട്ട് ചിലപ്പോൾ ഒരു ചെയർ ഇട്ടിട്ടുണ്ടാവും എന്ന് വിചാരിക്കുക. അത്ര ഒരു ഡിഫറൻസ്. സംഗതി അല്ലാതും ജയില് തന്നെയാണ്. ഇത് തന്നെയാണ് പറഞ്ഞത്. അപ്പൊ ഇതിന് കമ്പാരിറ്റ് ചെയ്യുമ്പോഴേ സത്വഗുണമാണ് നല്ലത്. പക്ഷെ ഈ കൃഷ്ണാബോധം എന്ന് പറയുമ്പോൾ ഈ 3 ഗുണങ്ങൾക്ക് അതീതനാണ്. അതായത് ജയിലിൽ നിന്ന് നമ്മൾ പുറത്തു വന്ന പോലെ അതാണ് കൃഷ്ണാവബോധം എന്ന് പറയുന്നത്. മറ്റേതല്ലാതെ അതിൽ തന്നെയുള്ള ചെറിയ ഡിഫറൻസ് ഉള്ളു. ബെറ്റർ എപ്പോഴും സാത്വികഗുണമാണ്. ആ സാത്വികഗുണത്തിലേക്ക് നമ്മൾ കടക്കണം. എന്നാലേ നമുക്ക് ഈ ഓട്ടോമാറ്റിക്കായിട്ട് കൃഷ്ണാബോധത്തിലേക്ക് ഈസി ആയിട്ട് കടക്കാൻ പറ്റുള്ളൂ. പക്ഷെ കൃഷ്ണാബോധത്തിലേക്ക് നമുക്ക് നേരിട്ട് കടക്കാൻ പറ്റും. അതിന് പറയാം നമുക്ക് കൃഷ്ണാബോധ സാത്വികമായിട്ട് ലെവലിലേക്ക് നമുക്ക് പോകേണ്ട ആവശ്യമില്ല. അതെന്താ കാര്യം? അതിനെ പറ്റി എല്ലാവർക്കും എന്തെങ്കിലും പറയാൻ പറ്റുമോ? ഹരകൃഷ്ണ പ്രോജി ക്വസ്റ്റ്യൻ എന്ന് വെച്ച് കഴിഞ്ഞാല് കൃഷ്ണാവബോധത്തിൽ കടക്കുന്ന വ്യക്തിക്ക് തമോ രജോ തമോ ഗുണത്തിൽ കൂടെ കടക്കണ്ടേ? തമോ ഗുണത്തിലുള്ള വ്യക്തിക്ക് കൃഷ്ണാവബോധത്തിലേക്ക് കടക്കാൻ പറ്റില്ലേ?
കാരണം അതായത് ഒരു വ്യക്തി ചോദിക്കുന്ന ഒരു തമോ ഗുണത്തിലാണ് ഞാൻ, ഓക്കെ, എനിക്ക് കൃഷ്ണാവബോധം ലഭിക്കോ ഇല്ലേ എന്ന് നമ്മ ചോദിച്ചു കഴിഞ്ഞാൽ നമ്മ എന്താ ആൻസർ പറയാം? ലഭിക്കും, ലഭിക്കും, തീർച്ചയായിട്ടും ലഭിക്കും. ലഭിക്കും. ലഭിക്കും, അതാണ് എന്റെ ആൻസർ. സറണ്ടർ ചെയ്ത് കഴിഞ്ഞാൽ പറയുന്ന ത്രിഗുണങ്ങൾക്കും മുകളിലാകാൻ പറ്റുന്നു. അതായത് നമ്മളിപ്പോ തമോ ഗുണ, രജോ ഗുണ, സത്വ ഗുണം എന്നുള്ള അതിലൊരു കണ്ടീഷൻ ഇല്ല കൃഷ്ണാവബോധം എന്ന് പറയുന്നത്. അതിന്റെ മുകളിലാണ് ത്രിഗുണത്തിന് അതീതനാണ് ശരിക്കും കൃഷ്ണാവബോധം. അപ്പൊ ശരിക്കും തമോ ഗുണത്തിലുള്ള വ്യക്തിക്ക് ഭഗവാന്റെ എന്താ പറയണത് ശുദ്ധ സത്വഗുണത്തിലേക്ക് നമുക്ക് കടക്കാൻ പറ്റും. ഏത് ഗുണത്തിലാണെങ്കിലും ഷോർട്ട് കട്ടായിട്ട് കടക്കാം. അതിനുള്ള മാർഗം എന്താണ്? സംഘവും നല്ല ആചാര്യനെ കിട്ടുന്നതും ഒരാളുടെ ബോധത്തിലേക്ക് നയിക്കാൻ സാധിക്കുന്നതാണ് അതിലൂടെ. കാരണം നമുക്ക് അതിനുള്ള ഭാഗ്യം കിട്ടിക്കഴിഞ്ഞാൽ അത് നമ്മൾ ഉപയോഗിച്ച് കഴിഞ്ഞു കഴിഞ്ഞാൽ നമുക്ക് കടക്കാൻ പറ്റും. അപ്പൊ നമുക്ക് ബാക്കിയൊക്കെ ഓട്ടോമാറ്റിക് ആയിട്ട് നമ്മൾക്കുള്ള വന്നോളൂ. സാത്വിക ഗുണം അതിൽ കൂടെ വന്നോളൂ. നമ്മൾ അതിന് സ്പെഷ്യൽ ആയിട്ട് ചെയ്യേണ്ട ആവശ്യമില്ല. അല്ലെങ്കിൽ നമ്മള് പതുക്കെ സാത്വിക ഗുണത്തിലേക്ക് കടന്നു. അതാണ് നമ്മൾ വൈദിക ഗ്രന്ഥങ്ങളിൽ പറഞ്ഞു തരുന്നത് അല്ലെ. വൈദിക ഗ്രന്ഥങ്ങളിൽ നമ്മൾ ഇൻഡയറക്റ്റ് ആയിട്ട് നമ്മൾ തമോന്ന് രജോന്ന് അല്ലെങ്കിൽ സാത്വിക ഗുണത്തിലേക്ക് കടക്കേണ്ട രീതികൾ പറഞ്ഞു തന്നതിന് ശേഷമാണ് പിന്നെ അടുത്ത സ്റ്റെപ്പിലേക്ക് അവർ കൊണ്ടുപോകുന്നത്. ഇത് എന്ന് പറയുമ്പോൾ ഡയറക്റ്റ് ആയിട്ട് നമുക്ക് കൃഷ്ണബോധത്തിലേക്ക് കടക്കുമ്പോൾ എന്താണ് നമ്മൾ ചെയ്യാൻ പറയുന്നത്? എന്താണ് ബേസിക് ആയിട്ട് ചെയ്യാൻ പറയുന്നത്? നമ്മൾ ബേസിക് ആയിട്ട് പറയാൻ എന്താണ്? ജപം ചെയ്യാന്ന്. സിമ്പിൾ ആയിട്ടും പറയാം, ജപം ചെയ്യാനാണ് പറയാ അല്ലെ. അപ്പൊ ജപം ചെയ്യാന്ന് പറഞ്ഞത് അതിൽ സാത്വിക ഗുണം അതുപോലെ തന്നെ രജോ തമോ ഒന്നും ഗുണത്തിനൊന്നും പ്രത്യേകത ഇല്ല, എല്ലാവർക്കും ചെയ്യാവുന്ന ഒരു കാര്യമാണ് അല്ലെ. അതാണ് കലിയുഗത്തിന്റെ ധർമ്മം. കലിയുഗത്തിന്റെ ധർമ്മം എന്ന് പറയുമ്പോൾ അതിന്റെ അർത്ഥം എന്താണ്? അത് ആർക്കും ചെയ്യാൻ കഴിയുന്ന കാര്യമാണ്. അതായത് ഓരോ യുഗത്തിനനുസരിച്ചാണ് ഓരോ ധർമ്മങ്ങൾ സൃഷ്ടിക്കപ്പെട്ടുള്ളത്. അത് ആ യുഗത്തിൽ അത് ചെയ്യാൻ കഴിയും. ഇപ്പൊ നമുക്കറിയാം ആദ്യത്തെ യുഗം സത്യയുഗത്തില് എല്ലാവർക്കും അത് ചെയ്യാൻ കഴിയും. ചെയ്യാത്ത അടുത്ത പാർട്ട് മനസ്സിലായി. അതേപോലെ തന്നെ കലിയുഗത്തിൽ വരുമ്പോ നാമം എല്ലാവർക്കും ചെയ്യാൻ കഴിയും, ചെയ്യാത്തത് അടുത്ത പാർട്ട്. നാമം ജപിക്കാൻ കഴിയാത്ത ആരുമില്ല മനസ്സിലായി. അപ്പൊ കലിയുഗത്തിന്റെ ധർമ്മം എന്നാണ് നാമം. ആ നാമജപത്തിലൂടെ അതില് സത്തായാലും തമസായാലും രജമാണ് സാത്വികമാണ് ആർക്ക് വേണമെങ്കിലും ആ നാമജപം ചെയ്യാൻ കഴിയും. അതിൽ ഭഗവാൻ വിഭൂതി യോഗത്തിൽ പറഞ്ഞിട്ടുണ്ടല്ലോ, ആ യജ്ഞമാണ്, ആ യജ്ഞത്തിന്റെ നാമമാണെന്ന് ഞാൻ പറഞ്ഞു കഴിഞ്ഞു മനസ്സിലായി. അപ്പൊ ഏറ്റവും വലിയ ഇമ്പോർട്ടൻസ് നാമത്തിനാണ് ഭഗവാൻ പറഞ്ഞു കഴിഞ്ഞ്. ആ നാമം കലിയുഗത്തിന്റെ ധർമ്മം എന്ന് പറയുമ്പോൾ നമ്മ മനസ്സിലാക്കേണ്ടതെന്ന് വെച്ച് കഴിഞ്ഞാൽ അത് ഈ കലിയുഗത്തിൽ എല്ലാവർക്കും ചെയ്യാൻ പറ്റുന്ന കാര്യമാണ്. സത്യുഗത്തിന്റെ ധർമ്മം എന്ന് പറയുമ്പോൾ സത്യുഗത്തില് പറയുമ്പോൾ ധ്യാനയോഗ അല്ലെങ്കിൽ മെഡിറ്റേഷൻ അല്ലേ പറയുന്നത്. അവിടെ അതെല്ലാവർക്കും ചെയ്യാൻ കഴിയും, ചെയ്യാത്തത് അടുത്ത പാർട്ട്. അത് ഇവിടെ നടക്കില്ല. നമുക്ക് ഇവിടെ ആയിരിക്കും വളരെ അപൂർവമുള്ള വ്യക്തികൾക്ക് മാത്രമേ അഷ്ടാംഗ യോഗയും കാര്യങ്ങളൊക്കെ ചെയ്യാൻ പറ്റുള്ളൂ. സാധാരണ നമ്മളെ പോലുള്ള വ്യക്തികൾ ഇരുന്ന് ചെയ്തു കഴിഞ്ഞാൽ അതിന്റെ പ്രോബ്ലം എന്താണ്? 99% ആൾക്കാർക്ക് അതിൽ ഫെയിലർ ആയി പോകും. കാരണം എന്താ വെച്ച് കഴിഞ്ഞാൽ ഈ യുഗത്തിന്റെ ധർമ്മം അതല്ല. അത് കാരണമാണ് അവിടെ ഫെയിലിയർ ആവുന്നത്. അത് നമ്മൾ ഇൻഡിവിജ്വലിന്റെ പ്രോബ്ലം അല്ല, ഈ യുഗത്തിന്റെ പ്രോബ്ലം. ഈ യുഗത്തിൽ നമ്മൾ അത് ചെയ്തു കഴിഞ്ഞാൽ നമുക്കത് ഫെയിലിയർ വരാനുള്ള ചാൻസ് വളരെ കൂടുതലാണ്. അതാണ് കലിയുഗത്തിൽ നാമജപം എന്ന് പറയുന്നത്. നാമജപത്തിൽ കൂടെ ഏതൊരു വ്യക്തിക്കും, അത് ഭഗവാൻ പല ശ്ലോകങ്ങളിലും പറഞ്ഞിട്ടുണ്ടല്ലോ, അതിൽ പറഞ്ഞ ശൂദ്രനായാലും കുഴപ്പമില്ല, അങ്ങനെ ഏതൊരു വ്യക്തിക്കും ഭഗവാനിലേക്ക് എത്താന്ന് പറഞ്ഞത് അതാണ്. അത് ഈ ശ്ലോകത്തിന്റെ ബേസ് തന്നെയാണ്. ഓക്കെ, ഹരേ കൃഷ്ണ. അതാണ് അതിന്റെ ഇത്. ഏത് ചെയ്യുമ്പോഴും അറ്റ്ലീസ്റ്റ് നമ്മൾ 17-ാം അധ്യായത്തിന്റെ ലാസ്റ്റ് ശ്ലോകത്തിൽ പറയുമ്പോൾ എന്ത് കാര്യം ചെയ്യണമെങ്കിലും ഭഗവാനെ മുൻനിർത്തിച്ചിട്ട് ചെയ്യാം. അല്ലാതെ ചെയ്യുന്ന എന്ത് കാര്യം ഉണ്ടെങ്കിലും അത് ഇഹലോകത്തിനും പരലോകത്തിനും കാര്യമില്ല. അതാണ് അതിന്റെ കാരണം. ഇഹലോകത്തിലുള്ളവർക്ക് ബുദ്ധിയുള്ള കാര്യങ്ങൾ നമുക്ക് വിചാരിക്കും നമുക്ക് മാത്രമേ ഉള്ളൂ എന്ന്, മറ്റുള്ളവർക്ക് അത് മനസ്സിലാവും നമ്മൾ എന്തിനാ ചെയ്യാൻ പോകണമെന്ന് മനസ്സിലാവും. അപ്പൊ അത് അവർക്ക് ഇങ്ങോട്ട് രണ്ടുപേർക്കും മനസ്സിലായെന്ന് എനിക്ക് അതിന്റെ റിസൾട്ട് 0 ആയിട്ട് മാറും. അതല്ല സിമ്പിൾ ആയിട്ട് ചില ഉദാഹരണങ്ങൾ ആചാര്യന്മാർ പറഞ്ഞു കേട്ടിട്ടുള്ളതെന്ന് വെച്ചാൽ, നമുക്ക് ഗിഫ്റ്റ് ഒരാള് നമുക്ക് ഗിഫ്റ്റ് വന്നു കഴിഞ്ഞാൽ നമ്മ ആദ്യം ഗിഫ്റ്റ് നോക്കും, അപ്പൊ നമ്മ ഒരു വലിയിടും, അതേപോലെ തിരിച്ചവർ വലിയിടും നമ്മളെ. അത്രേ ഉള്ളൂ. അതപ്പോ അങ്ങോട്ടും ഇങ്ങോട്ടും ഇത് കണക്ഷൻ കട്ടായി അതോടുകൂടി. അതാണ് നമ്മൾ മനസ്സിലാക്കണം. അതെന്ന് പറഞ്ഞത് ഇഹലോകത്തിനും പരലോകത്തിനും ദാനത്തിനൊന്നും വലിയ കാര്യമില്ല. നമ്മൾ താമസികമായിട്ടോ രാജസീയമായിട്ടോ ചെയ്യണമെങ്കിൽ ശരിക്കും ഭഗവാനെ മുൻനിർത്തിയിട്ട് വേണം കാര്യങ്ങളൊക്കെ ചെയ്യേണ്ടത്. ഹരേ കൃഷ്ണ. പിന്നെ 18-ാം അധ്യായത്തിലേക്ക് കടക്കാം. ഇതെന്ന് പറഞ്ഞ് കുറച്ചടുത്ത് പറഞ്ഞ പോലെ തന്നെ
സന്യാസത്തിന്റെ പരിപൂർണത. അപ്പൊ സന്യാസം, അപ്പൊ സന്യാസം എന്ന് പറയുമ്പോ സന്യാസത്തിന് 2 സെക്ഷനായിട്ടാണ് തിരിക്കണത് അല്ലെ? സാധാരണ രീതിയിൽ നമ്മളെ രീതിയിൽ നമുക്ക് അതിലറിയാം, സന്യാസം എന്ന് പറയുമ്പോൾ നമ്മളെ മൈൻഡിൽ വരുന്നത് താടിയൊക്കെ വെച്ചിട്ട് അങ്ങനത്തെ ഒരു മൈൻഡാണ്, അല്ലെങ്കിൽ എല്ലാതും പരിത്യജിച്ചിട്ട് അങ്ങനെ ഒരു മൈൻഡ് സെറ്റാണ് വരുന്നത്. അപ്പൊ അതും ഒരു തരത്തിൽ സന്യാസം തന്നെ, പരിത്യാഗം ആണല്ലോ, എല്ലാതും ഉപേക്ഷിച്ച് പോകണം. ഇപ്പൊ കാശി പോകണം എന്നൊക്കെ പറയുമ്പോൾ പരിത്യാഗം തന്നെയാണ്. പക്ഷെ ഇവിടെ സന്യാസത്തിന്, കറക്റ്റ് സന്യാസത്തിന് ഭഗവാൻ കൊടുക്കണ അത് എന്ന് പറയുന്നത് വെച്ച് കഴിഞ്ഞാൽ, അത് നമ്മൾ എന്ത് കർമ്മം, നമുക്ക് കർമ്മ പരിത്യാഗമല്ല, നമ്മൾ കർമ്മങ്ങൾ നമ്മൾ ചെയ്യുക. ആ കർമ്മങ്ങൾ ചെയ്യുന്നത് എന്തിനു വേണ്ടിയായിരിക്കണം? ഭഗവത് കാരുണ്യത്തിന് വേണ്ടിയായിരിക്കണം. അഥവാ നമുക്ക് ആത്മീയ മുന്നേറ്റത്തിന് വേണ്ടിയിട്ടുള്ള കർമ്മങ്ങൾ നമ്മൾ ചെയ്യാം. അപ്പൊ സന്യാസത്തിന് 2 സെക്ഷൻ ഉണ്ട്. ഒന്ന് പരിത്യാഗം, ഒന്ന് ഇതേപോലെ തന്നെ കർമ്മങ്ങൾ ചെയ്യുക. കർമ്മങ്ങൾ ചെയ്യുന്ന സമയത്ത് ഭഗവാന് വേണ്ടി കർമ്മങ്ങൾ ചെയ്യുക. അപ്പൊ ഈ അധ്യായത്തിൽ 18ാം അധ്യായത്തിൽ മെയിൻ ആയിട്ട് ഈ എല്ലാ അധ്യായത്തിന്റെ പറഞ്ഞിട്ടുള്ള കാര്യങ്ങൾ തന്നെ ഒന്ന് പറഞ്ഞിരിക്കും. ഇപ്പൊ ഇതിലെല്ലാത്തിലും യജ്ഞം, ദാനം, ഇതൊക്കെ നമുക്ക് വീണ്ടും കാണാൻ പറ്റും. കാരണം അതേപോലെ തന്നെ ജലജസ്, തമസ്, ഇങ്ങനത്തെ പല ശ്ലോകങ്ങളും റിപ്പീറ്റ് ചെയ്ത് വരുന്ന പോലെ തോന്നും. കാരണം എന്ന് വെച്ച് കഴിഞ്ഞാൽ 17 വരെ അധ്യായത്തോടുകൂടി ഇത് കഴിയണത് 18 അധ്യായം സമ്മറിയാണ്. ആ സമ്മറിയിലാണ് ഭഗവാൻ പറയുന്നത് സന്യാസം എന്ന് പറഞ്ഞു കഴിഞ്ഞാല് അതിന് പരിപൂർണത എന്ന് പറഞ്ഞത്. അതിന് പരിപൂർണത ആ ലെവലിലേക്ക് എത്തിയ വ്യക്തിക്ക് മാത്രമേ കർമ്മങ്ങൾ വെടിയാൻ കഴിയൂ. ആ സമയത്താണ് ഭഗവാൻ പറഞ്ഞ സർവധർമ്മ പരിത്യാഗമാണ് അല്ലെ? 66ാമത്തെ ശ്ലോകത്തിലാണ് അതിൽ പറഞ്ഞു. അപ്പൊ അതിന്റെ അർത്ഥം എന്ന് വെച്ചാൽ അതേ വരെ നമ്മൾ കർമ്മങ്ങൾ വെടിയേണ്ട ലെവലിലല്ല ആയിട്ടില്ല. നമ്മൾ ഇവിടെ എത്തുമ്പോഴോ നമുക്ക് എല്ലാ കർമ്മങ്ങൾക്കും വെടിയാൻ കഴിയുള്ളൂ. കാരണം കർമ്മം ചെയ്യാതെ ഒരു വ്യക്തിക്ക് നിലനിൽക്കാൻ കഴിയില്ല. ഇവിടെ എത്തുമ്പോ അതിന് നമ്മൾ ബാക്കി എല്ലാ കർമ്മങ്ങളെയും കൂട്ടത്തിൽ ഭഗവാനെ കൂട്ടിക്കൊണ്ടുപോകണം എന്ന് തന്നെയാണ് കഴിഞ്ഞ അധ്യായത്തിൽ വരെ പഠിച്ചത്. അത് കഴിഞ്ഞിട്ട് ഇത് കൂട്ടിക്കൊണ്ടുപോയി കഴിഞ്ഞാൽ നമ്മൾ ആ പോയിന്റിൽ എത്തിക്കഴിഞ്ഞാൽ നമുക്ക് ചെറിയ കുട്ടികൾ വാക്കർ വിടുന്ന പോലെ തന്നെ നമുക്ക് വിടാം, നമുക്ക് എല്ലാവരും ഇൻഡിപെൻഡന്റ് ആക്കാം. അതേവരെ നമ്മൾ ഈ കർമ്മങ്ങളൊക്കെ കൊണ്ടുപോകണം. അതാണ് ഇതിൽ പറഞ്ഞത്. അപ്പൊ ഇതിൽ സന്യാസത്തിൽ തന്നെ പറയുമ്പോൾ ഇതിലെ 2 തരം സന്യാസത്തെ പറ്റിയൊക്കെ ചോദിക്കുന്ന ചോദ്യങ്ങൾ ആദ്യം തന്നെ തുടങ്ങുന്നത്. നമുക്ക് ഇനി അതിലേക്ക് ഒന്ന് കിടക്കാം. ഫസ്റ്റ് ശ്ലോകം വായിച്ചോളൂ മാതാജി. ആരാ? ഹരേ കൃഷ്ണ. അർജുന ഉവാച സംന്യാസസ്യ മഹാബാഹോ തത്വമിച്ഛാമി വേദിതും ത്യാഗസ്യ ച ഋഷികേശ പൃഥക്കേശി നിഷൂദന. അർജുനൻ പറഞ്ഞു, മഹാബാഹുവായ കൃഷ്ണ, കേശിയെ ഹനിച്ചവനും ഇന്ദ്രിയങ്ങളുടെ നാഥനുമായ ഭഗവാനെ, ത്യാഗത്തിന്റെയും സന്യാസത്തിന്റെയും ഉദ്ദേശം എന്തെന്നറിയുവാൻ ആഗ്രഹമുണ്ട്. ഹരേ കൃഷ്ണ. ഹരേ കൃഷ്ണ. അപ്പൊ ഇതില് പറഞ്ഞ പോലെ തന്നെ ഭഗവാൻ അർജുനൻ ചോദിക്കണം, മഹാബാഹുവായ കൃഷ്ണ, കേശിയെ ഹനിച്ചവനും ഇന്ദ്രിയങ്ങളുടെ നാഥനുമായ ഭഗവാന് ത്യാഗത്തിന്റെയും സന്യാസത്തിന്റെ ഉദ്ദേശം എന്തെന്നറിയാൻ ആഗ്രഹമുണ്ട്. അപ്പൊ ഇതിൽ പറഞ്ഞ കേശിയൻ നിൽക്കുക. നമുക്കറിയാം കേശി എന്ന് പറഞ്ഞത് ഒരു അസുരനാണ്. കേശിയുടെ അസുരന്മാരെ ഒരു എക്സാമ്പിൾ ആയിട്ട് പറഞ്ഞെന്ന് വെച്ച് കഴിഞ്ഞാൽ, നമുക്ക് സംശയങ്ങൾ വരുമ്പോൾ അത് അസുര ഗുണത്തിൽ വരുന്നതാണ്. അസുരീയമായിട്ടുള്ള സ്വഭാവമാണ് നമുക്ക് സംശയങ്ങൾ എന്ന് പറയുന്നത്. അപ്പൊ സംശയങ്ങളെ നമ്മൾ നശിപ്പിച്ചു കഴിഞ്ഞാലേ നമുക്ക് ഉന്നതിയിലേക്ക് കടക്കാൻ പറ്റുള്ളൂ. അതാണ് അർജുനൻ ഇൻഡയറക്റ്റ് ആയിട്ട് വരുന്നത്. ഭഗവാന്റെ പേര് ആ സമയത്ത് അതാണ് നമ്മൾ ഭഗവതയിൽ പല സ്ഥലത്തും പല രീതിയിലുള്ള ഭഗവാന്റെ നാമങ്ങൾ വരുന്നത് അല്ലെ? അതെന്ന് വെച്ചാൽ ഓരോ സ്ഥലത്തും അതിന്റെ മീനിങ്ങൾ ഉണ്ട്. അപ്പൊ ഇവിടെ വരുമ്പോൾ ആ സംശയങ്ങൾ മുഴുവനും മാറ്റുന്ന ആ ഭഗവാൻ. അതേപോലെ തന്നെ ഋഷികേശ എന്നുള്ളത് ഇന്ദ്രിയങ്ങളുടെ നാഥനുമായ ഭഗവാൻ എന്ന് പറയും. അപ്പൊ ഋഷികേശനും ഇവിടെ ഉപയോഗിച്ചിട്ടുണ്ട്. അതെന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മളെല്ലാ ഇന്ദ്രിയങ്ങളെ നിയന്ത്രിക്കുന്നത് ഭഗവാൻ തന്നെയാണ് അല്ലെ? അപ്പൊ ഇന്ദ്രിയങ്ങളെ നിയന്ത്രിക്കുന്നത് മാത്രമല്ല, ശരിക്കും നമ്മൾ ഭഗവാൻ ചിന്തിക്കുമ്പോൾ അല്ലെങ്കിൽ ഭഗവാൻ കാണുമ്പോഴോ നമ്മ കാണുള്ളൂ. അതാണ് അങ്ങനെയാണ് നമ്മൾ മനസ്സിലാക്കേണ്ടത്. അതായത് നമ്മ വിചാരിക്കുമ്പോൾ നമ്മളിപ്പോ ഋഷികേശൻ എന്ന് പറയുമ്പോൾ ഇന്ദ്രിയങ്ങളുടെ നാഥൻ. അപ്പൊ ഇന്ദ്രിയങ്ങളുടെ നാഥന്റെ പ്രത്യേകത നമ്മൾ ചിന്തിച്ചു നോക്കിയാൽ, അതായത് ഒരു യജമാനൻ എന്ന് വെച്ചാൽ യജമാൻ ചിന്തിക്കുന്നതിനനുസരിച്ചോ ഭൃത്യൻ ചെയ്യുള്ളൂ അല്ല, സർവന്റ് ചെയ്യുള്ളൂ എന്നതുപോലെയാണ് നമ്മൾ സംസാരിക്കണമെങ്കിൽ ഭഗവാൻ സംസാരിക്കണം. മനസ്സിലായി? അതാണ് അങ്ങനെ ആ ലെവലിലാണ് നമ്മൾ മനസ്സിലായി. അതാണ് ഋഷികേശ എന്ന് പറയുന്നത്. അപ്പൊ ഇന്ദ്രിയങ്ങളുടെ നാഥൻ എന്ന് പറഞ്ഞാൽ ഇന്ദ്രിയങ്ങളുടെ നാഥൻ. അപ്പൊ ഇന്ദ്രിയങ്ങളുടെ നാഥൻ ഒരു ഡ്യൂട്ടി ഇല്ലേ? ആ ഡ്യൂട്ടി എന്ന് പറഞ്ഞാൽ ഭഗവാൻ സംസാരിച്ചാലോ അല്ലെങ്കിൽ ഭഗവാൻ കണ്ടാലോ ഭഗവാൻ കേട്ടാലോ നമുക്ക് കേൾക്കാൻ പറ്റുള്ളൂ. അപ്പൊ അത്രയാണ് അതിന്. അപ്പൊ ഭഗവാന്റെ നിയന്ത്രണത്തിലാണ് എല്ലാതും. അതായത് അതാണ് മനസ്സിലാക്കേണ്ടത്. അപ്പൊ ഋഷികേശൻ എന്ന് പറയുന്നത് അതിനും ഇപ്പം പറഞ്ഞു വന്ന ഋഷികേശൻ ത്യാഗത്തിന്റെയും സന്യാസത്തിന്റെയും ഉദ്ദേശം, പിന്നെ ചോദിക്കുന്ന ത്യാഗത്തിന്റെയും സന്യാസത്തിന്റെയും ഉദ്ദേശം എന്തെന്നറിയാൻ ആഗ്രഹിക്കുന്നു. അപ്പൊ രണ്ടിന്റെയും ഡിഫറൻസ്, എന്താണ് സന്യാസം, എന്താണ് ത്യാഗം, എന്താണ് പരിത്യാഗം അല്ലെങ്കിൽ സന്യാസം, ഇതിന്റെ ഒരു ഡിഫറൻസ് ആണ് അർജുനൻ ചോദിക്കുന്നത്. കാരണം എന്ന് വെച്ച് കഴിഞ്ഞാൽ ഇതല്ലാതെ ഭഗവാൻ അറിയാൻ പറ്റുള്ളൂ, അല്ലാണ്ട് വേറെ ഒരു വ്യക്തിക്ക് അറിയാൻ പറ്റും. അപ്പൊ എന്റെ സംശയങ്ങൾ തീർക്കണം.
ഇതിൽ പറഞ്ഞത് യോഗനാമേപ്പി സർവേഷം, എന്നെ സ്വാത്മാവിൽ തന്നെ മനനം ചെയ്തുകൊണ്ടിരിക്കുന്ന യോഗിയെ വെച്ച്. അപ്പൊ ഇതിൽ യോഗനാമേപ്പി സർവേഷം എന്ന് പറയുന്നുണ്ട് അല്ലെ. അപ്പൊ എന്ന് പറഞ്ഞത് എന്ന് വെച്ച് കഴിഞ്ഞാൽ യോഗനാമേപ്പി സർവേഷം എന്ന് പറഞ്ഞ ഭഗവാൻ പറയുന്നത് സന്യാസം എന്ന് ഡെഫിനിഷൻ. സന്യാസം എന്ന് പറഞ്ഞു കഴിഞ്ഞാല് ഇതാണ് യോഗനാമേപ്പി സർവേഷം. എന്നെ സ്വന്തമായ ആത്മാവില് മനനം ചെയ്യുന്നിരിക്കുന്നവനാണ് ശ്രേഷ്ഠകളിൽ യോഗികളിൽ വെച്ച് ശ്രേഷ്ഠൻ എന്ന് പറയുന്നത്. അപ്പൊ യോഗി എന്ന് പറയുന്നത് അല്ലെങ്കിൽ ഏറ്റവും ടോപ്പ് യോഗികളിൽ ശ്രേഷ്ഠൻ എന്ന് പറഞ്ഞത് എന്താണ്? ഭഗവാനിനെ സ്വന്തം ആത്മാവിൽ മനനം ചെയ്തുകൊണ്ടിരിക്കും. ഇൻഡയറക്റ്റ് പറഞ്ഞ ഭക്തനാണ് ശരിക്കും സന്യാസി. അതാണ് ആ ലെവലിലേക്കാണ് നമ്മൾ ഉയരേണ്ടത്. ഓക്കെ, ജീവിതത്തിൽ ഉദ്ദേശം എന്ന് ഭഗവത് ചൂണ്ടിക്കാണ്ട്. നമ്മുടെ ഭഗവത് എന്തിനാ പഠിക്കണമെന്ന് വെച്ച് കഴിഞ്ഞാൽ എന്താ അതിന്റെ ഉദ്ദേശം എന്ന് പറഞ്ഞു കഴിഞ്ഞാല് എന്താണ്? ജീവിതത്തിന്റെ ഉദ്ദേശമാണ് ഭഗവത് നമുക്ക് എന്താണ് നമ്മൾ ജീവിതത്തിൽ ചെയ്യേണ്ടത് അതാണ് ഭഗവത് നമുക്ക് പറഞ്ഞു തരുന്നത്. അതായത് അൾട്ടിമേറ്റ് ആയിട്ട് ഭഗവത് പറഞ്ഞു തരുന്നത് നമ്മളെ ഓട്ടോമാറ്റിക് ഭഗവാനായിട്ട് ഭഗവാന്റെ ആ പരമായ ധാമത്തിലേക്ക് നമ്മളെ കൊണ്ടുപോകുക, അല്ലെങ്കിൽ ഭൗതിക ബന്ധമായി ആ ബന്ധനത്തിൽ നമ്മൾ വിടുതല, അതിനുള്ള മാർഗങ്ങളും ഭഗവാന്റെ ലോകത്തിലേക്ക് എങ്ങനെ കടക്കാം, അല്ലെങ്കിൽ ഭഗവാൻ നാമം എന്താണ് ഭഗവാന്റെ നാമത്തിലേക്ക് കടക്കുക, അല്ലെങ്കിൽ ഭഗവാനായിട്ട് കണക്ട് ചെയ്യുക, ആ കാര്യങ്ങൾ മുഴുവൻ ഭഗവത്. അപ്പൊ നമ്മുടെ ജീവിതത്തിന്റെ ലക്ഷ്യമാണ് നമുക്ക് ഭഗവതിയിൽ കൂടെ പറഞ്ഞു തരുന്നത്. അപ്പൊ ഇതിൽ തന്നെ രണ്ട് വ്യത്യസ്ത സെക്ഷനാണ് ത്യാഗവും സന്യാസം. നമുക്ക് ത്യാഗത്തിലും കൂടെയും കടക്കാം. അതാണ് നമുക്ക് പ്രത്യേകിച്ച് അഷ്ടാംഗ യോഗം, സാംഖ്യയോഗം, അങ്ങനത്തെ യോഗവര്യങ്ങളുണ്ട്, ധ്യാനയോഗം, അതിലുണ്ടല്ല. ഇതിൽ കൂടി നമുക്ക് ഭഗവാനിലേക്ക് കണക്ട് ചെയ്യാം, അത് തെറ്റുന്നില്ല. സന്യാസം എന്ന് പറയുമ്പോൾ ഈ സന്യാസം ത്യാഗം രണ്ടും രണ്ടുണ്ട്. സന്യാസം എന്ന് പറയുമ്പോൾ കറക്റ്റ് അതിന് സന്യാസത്തിന്റെ പരിപൂർണത എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അത് ഭക്തനായി. മറ്റേത് പരിത്യാഗം എന്ന് പറഞ്ഞാൽ എല്ലാം പരിത്യജിച്ച്. ആ പരിത്യജിച്ച് എന്ന് പറഞ്ഞാൽ പഠിക്കുമ്പോൾ അതിന്റെ യോഗ ലാഡറിൽ പറയുമ്പോൾ ഫസ്റ്റ് നമ്മൾ ജ്ഞാനയോഗം, അതേപോലെ തന്നെ 3 സെക്ഷനല്ലേ പറഞ്ഞു, ജ്ഞാനയോഗം, അതേപോലെ തന്നെ ധ്യാനയോഗം, പിന്നെ നെക്സ്റ്റ് ഭക്തിയോഗം. അപ്പൊ ധ്യാനയോഗത്തിൽ വരുമ്പോൾ അവര് കടക്കണത് ശരിക്കും പരമാത്മ സാക്ഷാത്കാരത്തിലേക്കാണ് അവർ കടക്കുക. ജ്ഞാനയോഗികൾ കടക്കുക ശരിക്കും അവര് ലാസ്റ്റ് ബ്രഹ്മ സാക്ഷാത്കാരത്തിന് കടക്കാം. ഭക്തിയോഗികൾ ശരിക്കും കടക്കുക ഭഗവാൻ സാക്ഷാത്കാരത്തിൽ കടക്കാം. അതാണ് അതിന്റെ പ്രത്യേകത. അപ്പൊ ഈ ജ്ഞാനയോഗികൾക്ക് പിന്നെ പരമാത്മ അതിന് അത്ര കുറെ ജന്മങ്ങൾക്ക് ശേഷം ഒരു ജ്ഞാനിക്ക് കടക്കാൻ പറ്റുമെന്ന് പറയുന്നത് അത്ര. ജ്ഞാനികൾക്ക് പിന്നെ അത് മനസ്സിലാക്കി പിന്നെ അടുത്തിലേക്ക് കടക്കാം. അപ്പൊ സന്യാസത്തിന്റെ പരിപൂർണത എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ശരിക്കും ഭക്തൻ. അതാണ് നമ്മൾ ഇതിൽ നിന്ന് മനസ്സിലാക്കേണ്ടത്. അടുത്ത ശ്ലോകം വെച്ചോളൂ. ഹരേ കൃഷ്ണ. ശ്ലോകം 2. ശ്രീ ഭഗവാൻ വാച കാമ്യാ കർമ്മണാം ന്യാസം സന്യാസം ഭയോ വിദു സർവ കർമ്മ ഫലത്യാഗം വിചക്ഷണം. ശ്രീ ഭഗവാൻ പറഞ്ഞു, ഭൗതിക വാഞ്ചകൾക്ക് വേണ്ടിയുള്ള കർമ്മങ്ങളെ ഉപേക്ഷിക്കുന്നതാണ് സന്യാസം. വിദ്വാൻമാരുടെയും ഫലങ്ങളെ ഉപേക്ഷിക്കുന്നതിനെയാണ് ബുദ്ധിമാന്മാർ ത്യാഗം എന്ന് വിളിക്കുന്നത്. ഇത് വേണ്ട അതിന്റെ ഒന്നും കൂടെ കറക്റ്റ് ആയിട്ട് തിരിച്ചു പറഞ്ഞു തരണം. ഒന്ന്, ഭൗതിക വാഞ്ചകൾക്ക് വേണ്ടിയുള്ള കർമ്മങ്ങൾ ഉപേക്ഷിക്കുന്നതാണ് സന്യാസം എന്ന് വിദ്വാന്മാർ പറയുന്നു. സർവ കർമ്മങ്ങളുടെ ഫലങ്ങളെയും ഉപേക്ഷിക്കുന്നതിനാണ് ബുദ്ധിമാർ ത്യാഗം എന്ന് പറയുന്നത്. അപ്പൊ ഒന്ന് പറയുന്നത് എന്താണ്? നമുക്ക് സാധാരണ രീതിയിൽ നമ്മൾ സംസാരിക്കുന്ന പോലെ തന്നെ നമുക്ക് ഭൗതികമായിട്ടുള്ള ആഗ്രഹങ്ങൾ വേണ്ടാന്ന് വെക്കുന്നത്, അതിനെ സന്യാസം നമുക്ക് പറയാം. അതാണ് പറഞ്ഞത്. അത് വിരക്തി എന്നാലേ ആ ലെവലിലേക്ക് നമുക്ക് കടക്കാം. പിന്നെ സർവകർമ്മങ്ങളുടെയും ഫലങ്ങൾ ഉപേക്ഷിക്കുന്നത് ഒന്നെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ എന്താണ്? ഭൗതികമായിട്ടുള്ള കാര്യം മാത്രമേ ഉള്ളൂ. മറ്റൊന്ന് കഴിഞ്ഞാൽ എല്ലാതും നമ്മൾ വേണ്ടാന്ന് വെക്കും. അപ്പൊ രണ്ടും തമ്മിൽ ചെറിയ വ്യത്യാസമുണ്ട്. അപ്പൊ അതിൽ പറഞ്ഞത് സന്യാസമാണ് ത്യാഗത്തിനും ബെറ്റർ എന്ന് പറഞ്ഞു. സന്യാസം എന്ന് പറയുമ്പോൾ ഭൗതിക കാര്യങ്ങൾ മാത്രം വേണ്ടാന്ന് വെക്കിട്ടുള്ളൂ, ബാക്കിയെല്ലാ കർമ്മങ്ങളും നമ്മൾ ചെയ്തുകൊണ്ടിരിക്കണം. അതിന് പറഞ്ഞ ബലോദ്ദേശത്തോടെ കർമ്മങ്ങൾ ചെയ്യുന്നത് ഉപേക്ഷിക്കണം. ഇതാണ് ഭഗവതിയുടെ സന്ദേശം. ഫലങ്ങൾ പ്രതീക്ഷിച്ച് ചെയ്യണം. എന്നാൽ ആത്മീയത്തിന് വേണ്ടിയിട്ടുള്ള കർമ്മങ്ങൾ നമ്മൾ ത്യജിക്കാനും പാടില്ല. ആത്മീയമായിട്ടുള്ള ഉന്നമനത്തിന് വേണ്ടിയിട്ടുള്ള കാര്യങ്ങൾ നമ്മൾ അപ്പൊ അവിടെ ആ കർമ്മങ്ങൾ നമ്മൾ ഉപേക്ഷിക്കണില്ല അല്ലെ. നമ്മളിപ്പോ കാര്യം ജപം തന്നെ കർമ്മമല്ല അത്. അപ്പൊ നമ്മളത് ചെയ്തുകൊണ്ടിരിക്കണല്ലേ, അത് നമ്മൾ ഉപേക്ഷിക്കാൻ പാടില്ല. പക്ഷെ ബലത്തിന് വേണ്ടിയിട്ടുള്ള കാര്യങ്ങൾ നമ്മൾ പല കാര്യങ്ങൾ ചെയ്യുമ്പോൾ ബലത്തിന് വേണ്ടിയിട്ടുള്ള കാര്യങ്ങൾ നമ്മൾ ഉപേക്ഷിക്കണം. പക്ഷെ
എന്നിട്ട് ഭഗവാന്റെ കാര്യത്തിന്, അതിന് ആത്മീയത്തിന് വേണ്ടിയിട്ടുള്ള കാര്യങ്ങൾ നമ്മൾ ഉപേക്ഷിക്കാൻ പാടില്ല. അപ്പൊ ഉപേക്ഷിക്കേണ്ട കാര്യം എന്ന് പറയുമ്പോൾ സാധാരണ രീതിയിൽ ഒരു കാര്യസിദ്ധിക്ക് വേണ്ടി ഒരു പൂജാവിധികളുണ്ടാവും. ഭൗതിക രീതിയിലാണെങ്കിൽ പല കാര്യങ്ങളും നമ്മൾ ചെയ്യുന്നത് ഭൗതികമായിട്ടുള്ള കാര്യങ്ങൾ ലഭിക്കുന്നതിന് വേണ്ടിയിട്ടാണ് അല്ലെ. അത് നമ്മൾ ഉപേക്ഷിക്കണം. ഇത് 18ാം അധ്യായത്തിലാണ് നമ്മളോട് പറഞ്ഞത്. അപ്പൊ അത് നമ്മൾ ശ്രദ്ധിക്കുന്നത്, പെട്ടെന്ന് ഇതെടുത്ത് നമ്മൾ പറയരുത്. കാരണം ഇത് ലാസ്റ്റ് സെക്ഷൻ, ലാസ്റ്റ് ലെവലിലേക്ക്, ആ ഉന്നതിയിലേക്ക്, ആ പോയിന്റിലേക്ക് എത്തുന്ന ആ വ്യക്തികൾ, ആചാര്യന്മാർ, സാധാരണ രീതി പറഞ്ഞ ആചാര്യന്മാര് അത്ര നല്ല ഭക്തർ എന്നൊക്കെ പറയുമ്പോൾ ആ ലെവലിലേക്ക് അവർക്ക് ചിന്തിക്കാനേ പറ്റുള്ളൂ. നമുക്ക് ഒരു ദിവസം കൊണ്ട് ഇങ്ങനെ പെട്ടെന്ന് കർമ്മങ്ങളൊക്കെ ഉപേക്ഷിക്കാൻ പറഞ്ഞു കഴിഞ്ഞാൽ ഈ ക്ലാസ് കഴിഞ്ഞിട്ട് നമുക്ക് ഇനി അടുത്ത പരിപാടി നമ്മൾ പ്ലാൻ ചെയ്യുന്നവരുണ്ട് അല്ലെ. അപ്പൊ അങ്ങനെ നമ്മൾ പറയുമ്പോൾ വളരെയധികം ശ്രദ്ധിക്കണം. അത് തന്നെ ആയിരിക്കും ആ ഒരു ക്വസ്റ്റ്യനും വരാം. അപ്പൊ അത് ശ്രദ്ധിക്കണം നമ്മൾ സംസാരിക്കുമ്പോൾ. അപ്പൊ ലാസ്റ്റ് ലെവലിൽ എത്തുമ്പോഴാണ് നമ്മൾ ഈ ലെവലിലേക്ക് ഉയരാൻ പറ്റും. ഇപ്പൊ നമുക്കറിയാം ഇതേപോലെ തന്നെ അഷ്ടാംഗ യോഗത്തിൽ 8 ലെവൽ ഉണ്ടല്ലേ. അപ്പൊ 8 ലെവലിൽ നമ്മൾ ഫസ്റ്റ് തന്നെ സമാധി എന്ന് പറയുമ്പോൾ അവർക്ക് പിടുത്തം കിട്ടില്ല. ആദ്യം യമ, നിയമ, പിന്നെ പ്രാണായാമ, അതേപോലെ തന്നെ അങ്ങനെ തന്നെ 8 സെക്ഷൻസ് ഉണ്ട്. പ്രത്യാഹാര, ധാരണ, ധാനം, അങ്ങനെ പറഞ്ഞ സമാധിയിലെത്തണം. അപ്പൊ നിങ്ങളിപ്പോ ഒരേ ലെവലായിട്ട് ചെയ്യണം. അപ്പൊ ആദ്യം നമ്മൾ അഷ്ടാംഗ യോഗ പഠിക്കാൻ പോകും, യോഗാഭ്യാസം പഠിക്കാൻ പോകുമ്പോൾ ഫസ്റ്റ് നമ്മൾ എന്താണ് യമം, അതൊന്നും ചെയ്യാൻ പാടില്ലാത്ത കാര്യങ്ങൾ ആദ്യം പഠിപ്പിക്കുക അല്ലെ. അത് കഴിഞ്ഞിട്ട് നിയമം, ചെയ്യേണ്ട കാര്യങ്ങൾ പഠിപ്പിക്കണം. പിന്നെയാണ് നമ്മളെ പ്രാണായാമത്തിലേക്ക് കിടക്കണം. അതിൽ തന്നെ കുറെ കാര്യങ്ങളുണ്ട്. ഇതൊക്കെ പഠിച്ചിട്ടുണ്ട് ലാസ്റ്റ് സമാധിയിലേക്ക് എത്തണം. ഇതേപോലെ തന്നെ ഭക്തിയിൽ അതിന് ലാസ്റ്റ് സെക്ഷനാണ് സന്യാസത്തിന്റെ പരിപൂർണതയിലേക്ക് കൊണ്ടുവരുന്നത്. അപ്പൊ ആദ്യമേ തന്നെ നമ്മൾ സന്യാസത്തിന്റെ കാര്യങ്ങൾ പറഞ്ഞു കഴിഞ്ഞാൽ ബുദ്ധിമുട്ട്. സന്യാസം ലാസ്റ്റ് ആ സമയത്താണ് നമുക്ക് കർമ്മങ്ങൾ, അതായത് ഭഗവാന്റെ കർമ്മങ്ങൾ ഒഴിച്ച് ബാക്കി എല്ലാ കർമ്മങ്ങൾക്കും ഉപേക്ഷിക്കേണ്ട തലത്തിലേക്ക് നമ്മൾ ഉയരുള്ളൂ. അതാണ് നമ്മൾ എപ്പോഴും ശ്രദ്ധിക്കേണ്ടത്. അടുത്ത ശ്ലോകം വായിച്ചോളൂ മാതാജി. ഹരേ കൃഷ്ണ. ത്യാജ്യം ദോഷവദിത്യേഹേ കർമ്മ പ്രാഹുർമനീഷിണഃ യജ്ഞദാന തപ കർമാനത്യാജ്യമിതി ചാപരേ. എല്ലാ കാമ്യകർമ്മങ്ങളും ദോഷകരങ്ങളാകിയാൽ ത്യജിക്കണമെന്ന് ബുദ്ധിമാന്മാരായ ചിലർ പറയുന്നുണ്ട്. യജ്ഞം, തപസ്, ദാനം എന്നിവ ഒരിക്കലും ഉപേക്ഷിക്കാൻ പാടില്ലെന്ന് മറ്റു ചില ഋഷികൾ അഭിപ്രായപ്പെടുന്നു. ഹരേ കൃഷ്ണ. ഹരേ കൃഷ്ണ. അപ്പൊ ഇതില് ഒരു ചെറിയൊരു കമ്പാരിസൺ, ഭഗവാൻ അത് ക്ലിയർ ചെയ്തിട്ട് ആയ ശ്ലോകങ്ങൾ ഓരോന്നായിട്ട് പറയണാണ്. എല്ലാ കർമ്മങ്ങളും ദോഷകരങ്ങളാണെന്ന് ത്യജിക്കാമെന്ന് ബുദ്ധിമാൻ ചിലർ പറയുന്നുണ്ട്. യജ്ഞം, തപസ്, ദാനം എന്നിവർ ഉപേക്ഷിക്കാൻ പാടില്ല എന്ന് മറ്റ് ഋഷികൾ പറയുന്നു. അപ്പൊ രണ്ടിന്റെ ഒരു കമ്പാരിസൺ പറഞ്ഞു. കാമ്യകർമ്മങ്ങൾ എന്ന് പറഞ്ഞു. അപ്പൊ കാമ്യകർമ്മങ്ങൾ എന്ന് പറയുന്നതിന്റെ അതിന്റെ റിസൾട്ട് അത് അപ്പൊ സത്യത്തിൽ നമ്മൾ ഇത് മനസ്സിലാക്കി രണ്ടും ഒന്നാണ്. നമ്മൾ പറയുമ്പോൾ രണ്ടും ഡിഫറെന്റ് ആയിട്ട് തോന്നിക്കഴിഞ്ഞാൽ രണ്ടും ഒന്നാണ്. ഒന്ന് ആദ്യം എന്ന് പറഞ്ഞാൽ കാമ്യകർമ്മങ്ങൾ എന്ന് പറയുമ്പോൾ നമ്മൾ സാധാരണ എല്ലാ വ്യക്തികളും ചെയ്യുന്ന കാര്യങ്ങളാണ് കാമ്യകർമ്മങ്ങൾ അല്ലെ. അതിന്റെ അതെല്ലാതും ദോഷങ്ങളാണ് നമുക്കറിയാം. അപ്പൊ അതെല്ലാം ത്യജിക്കണം. അതാണ് ബുദ്ധിമാന്മാരായിട്ട് ചിലർ പറഞ്ഞത്. യജ്ഞം, തപസ്, ദാനം എന്നിവ ഉപേക്ഷിക്കരുതെന്ന് ഒരിക്കലും പാടില്ല എന്ന് മറ്റു ചിലർ പറയും. യജ്ഞം, തപസ് എന്ന് പറയുമ്പോൾ അതെന്താ സാത്വികമായിട്ടുള്ള കാര്യങ്ങളായിരിക്കണം അല്ലെ. അത് ഉപേക്ഷിച്ച് അത് ചെയ്താൽ എന്താണ് സാത്വികമായിട്ടുള്ള യജ്ഞങ്ങൾ ചെയ്തു കഴിഞ്ഞാൽ എന്താ നമ്മൾ ഓട്ടോമാറ്റിന് ആത്മീയമായിട്ടുള്ള നമ്മൾ ഉയരും അല്ലെ. ആ യജ്ഞം നല്ല യജ്ഞങ്ങൾ സാത്വികമായിട്ടുള്ള ഇപ്പൊ നമ്മൾ പഠിച്ച പോലെ യജ്ഞം, ദാനം, തപസ് അത് സാത്വികമായിട്ടുള്ള കാര്യങ്ങൾ വരുമ്പോൾ എന്താ ആത്മീയത്തേക്ക് വളർച്ച കിട്ടും. അപ്പൊ അത് സ്റ്റോപ്പ് ചെയ്യാൻ പാടില്ല എന്ന് പറയുന്നത്. പക്ഷെ നമ്മൾ സ്റ്റോപ്പ് ചെയ്യേണ്ടത് എന്താണ്? അത് ബുദ്ധിമാന്മാർ തന്നെ പറഞ്ഞിട്ടുണ്ട്. അത് നമ്മളെ ബലം കിട്ടുന്ന കാര്യങ്ങൾ നമ്മൾ സ്റ്റോപ്പ് ചെയ്യണം അത് പറയുന്നത്. പക്ഷെ യജ്ഞം, തപസ്, ദാനം അത് സ്റ്റോപ്പ് ചെയ്യാൻ പാടില്ല എന്ന് മറ്റു ഋഷിമാര്. അപ്പൊ പറയണത് നോക്കിക്കഴിഞ്ഞാൽ ശ്രദ്ധിച്ചു നോക്കിക്കഴിഞ്ഞാൽ രണ്ടും ഒരേപോലെയാണ്. അതിനൊന്നും മനസ്സിലാക്കേണ്ടത് നമ്മൾ. ഇപ്പൊ നമുക്ക് ആദ്യം തോന്നുന്നു രണ്ടുപേരും ഓപ്പോസിറ്റ് ആണ് പറയുന്നത്. രണ്ടുപേരും ഓപ്പോസിറ്റ് അല്ല, രണ്ടുപേരും പറയുന്നത് ഒന്ന് തന്നെയാണ്. കാരണം അതിന് ഒരു ഉദാഹരണം പറയുന്നുണ്ട്. യജ്ഞത്തിലെ ജന്തു നമ്മളൊരു ജന്തുക്കളെ ബലി കൊടുക്കുന്ന രീതി പറഞ്ഞിട്ടുണ്ടല്ല. അപ്പൊ ജന്തുക്കളെ ബലി കൊടുക്കുക എന്ന് പറഞ്ഞത് ശരിക്കും വൈദിക രീതിയിൽ അവർക്ക് ആ ജീവിക്ക് വേറൊരു ജന്മം കിട്ടും അല്ലെ. അതേ രീതിയിൽ അത് കൊടുക്കാം. പക്ഷെ എന്താ പ്രോബ്ലം എന്ന് വെച്ച് കഴിഞ്ഞാൽ അതിനങ്ങോട്ട് നമ്മൾ സാങ്ഷൻ കൊടുത്തു കഴിഞ്ഞാൽ ഈ ലോകത്തിൽ അത് മാത്രമായിരിക്കും. ഭഗവാന്റെ കാര്യങ്ങളൊന്നും ഇല്ല. അറിയാത്തവരും അറിയുന്നവരും മുഴുവനും ഈ കാര്യത്തിന് ഇടപെടും. അപ്പൊ അവിടെ അത് മിസ്റ്റേക്ക് ആണ്. അതിന് പറഞ്ഞത് അവിടെ നമ്മൾ അഹിംസയിലേക്ക് നമ്മൾ കൊണ്ടുവരുന്നത് അതാണ്. കാരണം എന്ന് വെച്ചാൽ അത് ചെയ്യാതിരിക്കും. അത്രയും അറിവുള്ളവര് അത് ചെയ്താൽ കുഴപ്പമില്ല. തെറ്റുകൾ അവർക്ക് തെറ്റ് ശരി അവർക്ക് തിരിച്ചറിയാൻ പറ്റും. ആ ജീവിക്ക് പിന്നൊരു ജീവിതം തന്നെ കൊടുക്കാൻ പറ്റുന്ന അത്തരമായിട്ടുള്ള വൈദിക രീതിയിൽ ഉയർന്ന വ്യക്തികളായിരിക്കും. അവർക്ക് അതിന് പവർ ഉണ്ട്. അപ്പൊ അവിടെ കുഴപ്പമില്ല. അല്ല അത് വെച്ചിട്ട് അതൊരു സാങ്ഷൻ വെച്ചിട്ട് എല്ലാവരും കൊല്ലുക. അപ്പൊ അത് ഹിംസയായി. അത് പാടില്ല. അതാണ് ഇതില്
പറയുന്നത്. അപ്പൊ രണ്ടും അതായത് എടുക്കേണ്ട രീതിയിൽ എടുക്കണം. അപ്പൊ കാമ്യകർമ്മങ്ങളിൽ എന്ന് പറയുമ്പോ അതിൽ കാമ്യകർമ്മത്തിൽ തന്നെ വരുന്നതാണ് ഏതാണ് ഈ യജ്ഞവും തപസ്സും ദാനമൊക്കെ. അപ്പൊ അല്ലാതെ കൊണ്ട് ഉപേക്ഷിക്കുന്നില്ല. അപ്പൊ രണ്ടിനൊരു ഡിവൈഡേഷൻ ഉണ്ട്. അതാണ് മനസ്സിലാക്കേണ്ടത്. യജ്ഞം ദാനം തപസ്സും കർമ്മങ്ങളാണെങ്കിലും അത് നല്ല കാര്യത്തിനാണ് ഉപയോഗിക്കുക വെച്ച് കഴിഞ്ഞാൽ നമുക്ക് ആത്മീയമായിട്ടുള്ള ഉന്നതി കിട്ടും. പക്ഷെ ഇവരെ പേടിച്ചിട്ടാണ് ശരിക്കും ആദ്യത്തെ ബുദ്ധിമാൻ പറയുന്നത് ഒക്കെ നിർത്താൻ പറയുന്നത്. മനസ്സിലായേ? കാരണം ഇത് പറഞ്ഞിട്ട് ഇവര് ദാനം യജ്ഞം തപസ് എന്താ അത് നെഗറ്റീവ് കാര്യങ്ങൾ ചെയ്യും. അപ്പൊ അതിന് രാജസ്യമായിട്ട് പോകും. അത് തന്നെയാണ് ഉദാഹരണത്തിന് പറഞ്ഞ ജന്തുക്കളെ കാര്യത്തിന് വെച്ചിട്ട് ജന്തുക്കളെ ചെയ്യുന്നോണ്ട് കുഴപ്പമില്ല. ആ ജന്തുവിന് നല്ലൊരു ജന്മം കിട്ടും. പക്ഷെ എന്താണ് അത് ചെയ്യാൻ കൊടുത്തു കഴിഞ്ഞാൽ എന്താ അറിയും ഇതല്ല ചെയ്യാൻ അപ്പുറത്തന്നെ ചെയ്യാം. അപ്പൊ അത് കഴിഞ്ഞിട്ട് അതിന്റെ നെഗറ്റീവ് ആയിട്ടുള്ള കാര്യങ്ങളായിട്ട് ശരിക്കും അതൊന്നല്ല ബുദ്ധമതം അല്ലെങ്കിൽ ബുദ്ധന്റെ ഈ ഒരു അവതാരത്തിന്റെ ലക്ഷ്യം അത് തന്നെ ആയിരുന്നു അല്ലെ. ഈ നമ്മൾ വൈദിക കാര്യങ്ങൾ വളരെ അധപ്പതിച്ചു പോയായിരുന്നു. ജന്തു ഹിംസ അതിന്റെ ഒരു പാർട്ടായി മാറി അങ്ങനെ പ്രശ്നങ്ങൾ വന്നത് കാരണം കൊണ്ടാണ് ജസ്റ്റ് ബുദ്ധൻ വന്നിട്ട് പിന്നെ അത് ഹിംസേനെ അഗനിസ്റ്റ് ആയിട്ട് പിന്നെ മതം ശരിക്കും വരുന്നത്. പിന്നെ അതിനെ വീണ്ടും ശങ്കരാചാര്യർ വന്നിട്ട് വീണ്ടും അതും ഭഗവാന്റെ തന്നെ അവതാരണമല്ല, നമുക്കറിയാമല്ലോ. അത് ശങ്കരാചാര്യർ വന്നിട്ടാണ് വീണ്ടും ഹിന്ദു മതത്തിനെ റിവൈവ് ചെയ്യുന്നത്. ഒക്കെ നമുക്ക് അറിയാവുന്നതാണ്. അടുത്ത ശ്ലോകം 4. ആരാ വായിക്കുന്നത്? ഹരേ കൃഷ്ണ. കൃഷ്ണ. നിശ്ചയം ശൃണു മേ തത്ര ത്യാഗേ ഭരത സത്തമ ത്യാഗോ ഹി പുരുഷ വ്യാഘ്ര ത്രിവിധ സപ്രകീർത്തിത. ഹേ ഭാരതശ്രേഷ്ഠ, ത്യാഗത്തെക്കുറിച്ച് എന്റെ വിധി നിർണയം കേൾക്കൂ. പുരുഷ വ്യാഘ്രമേ, ത്യാഗം 3 വിധമെന്നാണ് ധർമ്മശാസ്ത്രങ്ങളിൽ പ്രസ്താവിച്ചിട്ടുള്ളത്. ഹരേ കൃഷ്ണ. ഹരേ കൃഷ്ണ. പിന്നെ ഇതിൽ പറഞ്ഞ ഹേ ഭാരതശ്രേഷ്ഠ, ത്യാഗത്തിനെ കുറിച്ച് എന്റെ വിധി നിർണയം. പുരുഷവ്യാക്രമം ത്യാഗം 3 വിധമാണ് ധർമ്മശാസ്ത്രങ്ങളിൽ പ്രഖ്യാപിച്ചിട്ടുള്ളത്. അപ്പൊ നമുക്ക് ത്യാഗം എന്ന് പറയുമ്പോൾ 3 വിധം എന്ന് പറയുമ്പോൾ നമുക്ക് എപ്പോഴായിട്ടും അത് ത്യാഗം എന്ന് പറയുമ്പോൾ അത് യജ്ഞം ദാനം തപസ് അതാണ് ബേസിക് ആയിട്ടുള്ള കാര്യം. അതിനെ പറ്റിയാണ് വീണ്ടും പറയാൻ പോണത്. പിന്നെ ഇതിൽ പറഞ്ഞത് ഭഗവത് നിശ്ചിതമായ വിവിധ നിയമങ്ങളാണല്ലോ വേദങ്ങൾ. ഇവിടെ ഭഗവാൻ സന്നിധിനായിരിക്കുന്നതുകൊണ്ട് ഭഗവാന്റെ വാക്കുകൾ അന്ത്യമായി കരുതണം. അപ്പൊ ഭഗവാന്റെ നമുക്കറിയാം ശരിക്കും അതും ഒരു ഇതാണ്. കാരണം വേദങ്ങൾ എവിടെന്നാ വന്നത്? ഭഗവാനിൽ നിന്ന് വന്നു. അപ്പൊ ഭഗവാൻ പല കാര്യങ്ങളും അത് പറഞ്ഞിട്ടുണ്ട്. അപ്പൊ അത് സത്യം തന്നെയാണ്. പക്ഷെ അതിന്റെ എല്ലാതും കൊണ്ട് രത്നം ചുരുക്കം എവിടേക്കാണ് കൊണ്ടുപോകുന്നത്? ഭഗവാനിലേക്ക് കണക്ട് ചെയ്യാം. അതാണ് അതിൽ നമ്മൾ മനസ്സിലാക്കേണ്ടത്. ഇനി നമ്മൾ ആ 3 വിധമുള്ള ധർമ്മങ്ങളെ പറ്റിയാണ് ഇനി അടുത്ത ശ്ലോകങ്ങളിൽ വരുന്നത്. നമുക്ക് ഒന്നല്ലെങ്കിൽ അതുകൂടെ ഒന്ന് വായിച്ചിട്ട് പോവാം അല്ലെ. ഒരു 2 ശ്ലോകം വായിക്കട്ടെ. 2 സ്ലൈഡ് ശരിയായി. സ്റ്റോപ്പ് ചെയ്യാം, അല്ലെങ്കിൽ 2 ശ്ലോകം വായിക്കാൻ പറ്റുന്നെങ്കിൽ വായിക്കാം. ചോദിച്ചിട്ട് 5ാമത്തെ ശ്ലോകം വായിക്കാം. യത്നം ദാനം തപസ് എന്നീ കർമ്മങ്ങൾ ഉപേക്ഷിക്കേണ്ടവയല്ല. അവ മഹാത്മാക്കളെ പൂർത്തീകരിക്കുന്നവയാണ്. ഹരേ കൃഷ്ണ ബ്രോ. സൗണ്ട് അത്ര ക്ലിയർ ആയില്ല, കുഴപ്പമില്ല. ഇതിന് യജ്ഞദാന തപ കർമ്മ നാത്യാജ്യം കാര്യമേവ തത് യജ്ഞോദാനം തപശ്ചൈവ പാപവാനെ മനീഷിണ. യജ്ഞം ദാനം തപസ് എന്നീ കർമ്മങ്ങൾ ഉപേക്ഷിക്കേണ്ടവയല്ല, അവ അനുഷ്ഠിക്കപ്പെടണം. മഹാത്മാക്കൾ പോലും വിശദീകരിക്കുന്നതാണ് അവ 3. അപ്പൊ ഇതിൽ പറഞ്ഞത് ഇത് തന്നെയാണ്. കാരണം ഈ കർമ്മങ്ങൾ യജ്ഞവും ദാനം തപസ്സും അത് കർമ്മങ്ങൾ തന്നെയാണ്. ആ കർമ്മങ്ങൾ നമ്മൾ എന്തായാലും ചെയ്യണം. അത് മഹാത്മാക്കളെ പോലെ. അപ്പൊ മഹാത്മാക്കൾ എന്ന് പറഞ്ഞാൽ എന്താണ്? സാധാരണ ലെവലിന്റെ അപ്പുറത്തുള്ള ആ ആത്മാക്കളെ പോലും ശുദ്ധീകരിക്കും എന്നാണ് പറയുന്നത്. കാരണം എന്ന് വെച്ച് കഴിഞ്ഞാൽ വിധിവിഹിതമായ യജ്ഞങ്ങളെല്ലാം ഭഗവത് പ്രാപ്തിക്ക് ലക്ഷ്യമാക്കിക്കൊണ്ടാണ്. ആദ്യ ആശ്രമങ്ങളിൽ തന്നെ അവ ത്യജിക്കുന്നത് ശരിയല്ല. അതിന് പറഞ്ഞത് നമ്മൾ ആദ്യമേ തന്നെ ഇതൊക്കെ വിടാൻ നമുക്ക് പറ്റില്ല. നമ്മൾ പറഞ്ഞില്ല ലാസ്റ്റിന് ഭഗവാൻ എല്ലാ ധർമ്മങ്ങളും പരിത്യജിക്കേണ്ട സമയത്ത് ഈ സമയത്ത് യജ്ഞവും തപസ്സും ദാനം ഇതൊക്കെ നമുക്ക് വിടാം. എല്ലാ ധർമ്മങ്ങളും വിടാം. പക്ഷെ ആ ലെവലിലേക്ക് നമ്മൾ വരണം. അതേ വരെ നമ്മൾ എന്താണ് ഇത് നല്ല കാര്യങ്ങൾ സാത്വികമായിട്ടുള്ള കാര്യങ്ങളാണെങ്കിൽ തീർച്ചയായിട്ടും അത് നമ്മൾ ചെയ്യണം. അത് എന്തിനുള്ളതാണ്? ഭഗവത് പ്രാപ്തിക്ക് ലക്ഷ്യമാക്കിക്കൊണ്ടുള്ളവയാണ്. അത് കാരണം കൊണ്ട് നമ്മൾ അത് ചെയ്യണം. അതിന് ആദ്യ ആശ്രമങ്ങളിൽ അത് ത്യജിക്കാൻ പാടില്ല എന്ന് തന്നെയാണ് പറയുന്നത്. അതേപോലെ തന്നെ ദാനവും ഹൃദയ ശുദ്ധീകരണത്തിന് വേണ്ടിയിട്ടാണ്. നമ്മൾ ദാനം ചെയ്യുന്നത് നമ്മളെ ഹൃദയം ശുദ്ധീകരിക്കാൻ വേണ്ടിയാണ്. അനഹ്റക്ക്
ചെയ്യുന്ന ദാനം എന്ന് പറഞ്ഞ പോലെ അതായത് മറ്റവർക്ക് അനർഹർക്ക് ചെയ്തു കഴിഞ്ഞാൽ അതിന് നെഗറ്റീവായിട്ട് ഇമ്പാക്ട് വരും. അത് കാരണം കൊണ്ട് അത് ചെയ്യുമ്പോൾ വളരെയധികം നമ്മൾ ശ്രദ്ധിക്കണം എന്നാണ് ഇതിൽ പറയുന്നത്. അപ്പൊ ഈ യജ്ഞം ദാനം തപസ്സും നമ്മൾ മസ്റ്റ് ആയിട്ട് ജീവിതചര്യയായിട്ട് തന്നെ മാറ്റിയെടുക്കണം. എപ്പോ വരെ? നമുക്ക് എല്ലാ ധർമ്മങ്ങളും പരിത്യജിക്കേണ്ട അവസ്ഥയിലേക്ക്. അത്തരം നമ്മൾ ഭഗവാന്റെ ഭക്തനായി കഴിഞ്ഞാൽ നമുക്ക് ഇതൊക്കെ വിടാം. അപ്പൊ ഭഗവാൻ പറഞ്ഞ പോലെ സർവധർമ്മം പരിത്യജ. അപ്പൊ പെട്ടെന്ന് ഈസി അല്ല സർവധർമ്മം പരിത്യജ. 6ാമത്തെ ശ്ലോകം അത് അതിന് വായിച്ചിട്ട് നിർത്താം നമുക്ക്. ഹരേഷ്ണ വായിക്കോ? ആര് വായിക്കുന്നത്? 6ാമത്തെ വായിക്കുന്നുണ്ട്? ആരാ? അനന്തേശ്വരി മാതാജി വായിച്ചോ? മുട്ടല്ലല്ല, കേൾക്കുന്നില്ല ഞാൻ പറയണത്? ശരി, പറഞ്ഞു വായിച്ചോളൂ. കർമാണി സംഗം ത്യക്ത്വാ ഫലാനി ച കർത്തവ്യാനീതി മേ പാർത്ഥ നിശ്ചിതം മതമുത്തമം. ആസക്തിയോ ബലോദ്ദേശമോ കൂടാതെ അനുഷ്ഠിക്കപ്പെടേണ്ടവയാണ് ഈ കർമ്മങ്ങൾ. ഹേ പാർത്ഥ, കർത്തവ്യ നിർവഹണമെന്ന നിലയിലാണ് അവ നിറവേറ്റേണ്ടത്. ഇതാണ് എന്റെ അന്തിമമായ അഭിപ്രായം. ഹരേ കൃഷ്ണ. ഹരേ കൃഷ്ണ. ഇപ്പൊ ഇത് പറഞ്ഞത് ആസക്തിയോ ബലദേശമോ കൂടാതെ അനുഷ്ഠിക്കപ്പെടേണ്ടതാണ് ഈ കർമ്മങ്ങൾ. ഹേ പാർത്ഥ, കർത്തവ്യ നിർവഹണമെന്നതിൽ അവ നിറവേറ്റുന്നതാണ്. ഇതാണ് എന്റെ അന്തിമമായ അഭിപ്രായം. അതാണ് നമ്മൾ വിധിക്കപ്പെട്ട കർമ്മങ്ങൾ നമ്മൾ ചെയ്യണം എന്ന് പറഞ്ഞതിന്റെ കാര്യങ്ങളാണ്. അതിൽ നമ്മൾ ബലം പ്രതീക്ഷിക്കും. വിധിക്കപ്പെട്ട കർമ്മങ്ങൾ എന്ന് വരുമ്പോൾ നമ്മൾ അതിൽ ബലം പ്രതീക്ഷിക്കുന്നില്ല. അപ്പൊ അതേപോലെ തന്നെയാണ് യജ്ഞം ദാനം തപസ്. അത് നമ്മൾ വിധിക്കപ്പെട്ട കർമ്മങ്ങൾ പോലെ തന്നെ നമ്മൾ ദാനം പൂജ അല്ലെങ്കിൽ ഇതൊക്കെ നമ്മൾ യജ്ഞം ദാനം തപസ് ഇതൊക്കെ നമ്മൾ ചെയ്തുകൊണ്ടിരിക്കണം. അപ്പൊ അതൊക്കെയാണ് അതിന്റെ ഗുണം എന്നാണ് പറയുന്നത്. ഇതിൽ പറഞ്ഞിട്ടുണ്ട്, ജീവിതത്തെ പവിത്രീകരിച്ച് ആത്മീയതയിലേക്ക് ഉയർത്തുന്ന ഉപേക്ഷിച്ചുകൂടാ. കൃഷ്ണബോധത്തിലേക്ക് നയിക്കുന്ന ഏത് കർമ്മത്തെയും പ്രോത്സാഹിപ്പിക്കണം. കൃഷ്ണഭഗവാന്റെ അല്ലെങ്കിൽ കൃഷ്ണബോധത്തിലേക്ക് സഹായിക്കുന്ന ഏത് കർമ്മങ്ങളും നമ്മൾ ചെയ്യണം എന്ന് തന്നെ പറഞ്ഞു. അതിൽ കർമ്മം ഉപേക്ഷിച്ച് നമുക്ക് ഇരിക്കാന്നല്ല പറഞ്ഞു. അതല്ല നമ്മൾ സർവീസും കാര്യങ്ങളൊക്കെ നമ്മൾ ചെയ്യണം. അതിന്റെ ബേസിക് കാരണം എന്ന് വെച്ച് കഴിഞ്ഞാല് കാരണം അത് ഭഗവാന്റെ കാര്യങ്ങളാണ് ചെയ്യുന്നത് അല്ലേ. അപ്പൊ അതിൽ നമ്മൾ ഓരോന്ന് എടുത്ത് നോക്കിക്കഴിഞ്ഞാൽ അതിൽ ബലം കിട്ടില്ല നമ്മൾ പ്രതീക്ഷിച്ച് നോക്കിക്കഴിഞ്ഞാൽ നമുക്കൊന്നും ചെയ്യാൻ പറ്റില്ല. അപ്പൊ നമ്മൾ ചെയ്യുന്ന ലക്ഷ്യം എന്തായിരിക്കണം? അത് ആത്മീയ ഉന്നമനത്തിലായിട്ടുള്ള കാര്യങ്ങളായിരിക്കണം. അതാണ് ചെയ്യുന്നത്. അങ്ങനെ ചെയ്തു കഴിഞ്ഞാല് നമുക്ക് പറഞ്ഞു ഭഗവത് സേവനത്തിൽ നയിക്കുന്ന ഏത് കർമ്മവും സ്വീകാര്യമെന്ന് ശ്രീമദ് ഭാഗവതവും ഘോഷിക്കുന്നു പറയുന്നത്. അതാണ് നല്ലത്. അപ്പൊ പറയുന്നത് ഇത്രേ ഉള്ളൂ. ബേസിക് ആയിട്ട് നമ്മൾ എന്ത് ദാനം ധർമ്മം ഇതൊക്കെ നമ്മൾ ചെയ്തേ പറ്റൂ. അത് ഭഗവാന്റെ അല്ലെ ആത്മീയ ഉന്നമനത്തിന് വേണ്ടിയിട്ടുള്ളതായിരിക്കണം. ആ കർമ്മങ്ങൾ നമ്മൾ ചെയ്യണം. അല്ലാതെ എല്ലാ കർമ്മങ്ങളും നമുക്ക് ഒറ്റയടിക്ക് നിർത്താൻ കഴിയില്ല. നിർത്തണത് ശരിയല്ല. കാരണം നമുക്ക് നിർത്താം എന്ന് പറഞ്ഞു കഴിഞ്ഞാല് നമുക്ക് അതിന് ആസക്തി വിടും. ഇത് എടുക്കാൻ പാടില്ല എന്ന് പറഞ്ഞാൽ നമ്മൾ എന്ത് പോയി എടുക്കും. നമുക്ക് അങ്ങനത്തെ ഒരു അവസ്ഥ ആ ലെവലിൽ എത്തുമ്പോൾ നമ്മൾ എടുക്കണ്ടെന്ന് വിചാരിക്കേണ്ട സമയത്ത് എടുക്കും, എടുക്കണ്ടെന്ന് വിചാരിക്കുന്ന സമയത്ത് എടുക്കൂല. ആ ലെവലിലേക്ക് നമ്മൾ ഉയർന്നു കഴിഞ്ഞാൽ എല്ലാ ധർമ്മം പരിച്ഛേദിക്കാം. അല്ലെങ്കിൽ നമ്മൾ എന്താ പരിത്യാഗം നമുക്ക് പ്രാക്ടിക്കൽ അല്ല, അത് നമ്മൾ ചെയ്യാൻ പറ്റില്ല. അത് കാരണം കൊണ്ട് അത് ഭഗവാന്റെ കാര്യങ്ങളിലേക്ക് നമ്മൾ ഉപയോഗിച്ച് ആത്മീയമായ പുരോഗതികൾ നമ്മൾ കൊണ്ടുവരണം. എന്നിട്ടാണ് അത് പറയുന്നത്. ഇത് വെച്ച് നിർത്താൻ നമുക്ക് ഹരേഷ് നാളെ എടുക്കാം. 7ാമത്തെ ഹരേഷ് ഇത്രയും പറഞ്ഞില്ല. എന്തെങ്കിലും ഡൗട്ട് ഉണ്ടെങ്കിൽ ചോദിക്കാം. ഒരു പ്രാവശ്യം കൂടെ അറ്റൻഡൻസ് ഇടാൻ പറയൂ. മാതാജി ആരും മാതാജി ഇടണം അറ്റൻഡൻസ് ഒന്നിട്ട് മാതാ പ്രീതി മാതാജി. ഓക്കെ. വാഞ്ചകൽപതരൂപച്ച കൃപാസിന്ധ്യാവച്ച പതിനാംഭാവന്യേഭ്യ വൈഷ്ണവേഭ്യ നമഃ. അനന്തകോടി വൈഷ്ണവ ഭക്തർക്ക് ജയ്. പ്രഭാതിക്ക് ജയ്. ഗുരുദേവക്ക് ജയ്. ഹരേകൃഷ്ണ പ്രണാമം എല്ലാവർക്കും. കിട്ടില്ല മാതാജി? കിട്ടി. ഹരേ കൃഷ്ണ. ഹരേ കൃഷ്ണ. ഇട്ടല്ല അറ്റൻഡൻസ് ഇട്ട എല്ലാവരും? ഞാൻ ലീവ് ചെയ്തോട്ടെ. അപ്പൊ ഇനി ക്ലോസ് ചെയ്യട്ടെ. ശരി. അപ്പൊ ഹരേ കൃഷ്ണ പ്രണാമം എല്ലാവരും. 14 കാണാം.